നമസ്കാരം. ഇതൊരു സംഭവകഥയല്ല, പക്ഷേ എവിടെയും സംഭവിക്കാവുന്ന ഒരു കഥയാണ്. ജീവിതത്തിന്റെ മൂന്ന് വ്യത്യസ്ത മേഖലയിലുള്ള ആളുകൾ, അതുകൊണ്ട് തന്നെ മൂന്ന് വ്യത്യസ്ത ട്രാക്കിലാണ് ഈ കഥ പറയുന്നത്. പിന്നീട് ഒരൊറ്റ വിഷയത്തിൽ അവരൊത്തുചേരുന്നു. അപ്രതീക്ഷിതമായാണ് ഈ ജീവിതത്തിൽ പലതും സംഭവിക്കുന്നത്. സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇത് നിങ്ങൾക്കും സംഭവിക്കാം. പരുത്തിക്കാടാ, ഇത് നിന്റെ കളിയായിരുന്നു അല്ലേ? അതെടാ, ഞാൻ തന്നെ കളിച്ചു കളിച്ച് നീ എന്റെ കമ്പനിയിൽ തന്നെ കയറി കളിച്ചല്ലേ. ഈ പരുത്തിക്കാടൻ ഷാജി ആരാണെന്ന് അറിഞ്ഞിട്ടും എന്റെ കമ്പനിയിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് നീ എനിക്കെതിരെ സമരത്തിനൊരുങ്ങി. അതുകൊണ്ടാ ഞാനും ഈ കളിക്കിറങ്ങിയത്. കളിക്കാനിറങ്ങുമ്പോ ഫോർവേഡ് കളിക്കാനാ ഷാജിക്ക് എന്നും ഇഷ്ടം. അതുകൊണ്ടാ കേരള രാഷ്ട്രീയത്തിലെ ഈ യുവ തുർക്കി ജേമി പടമാടന്റെ ജീവിത ചരിത്രം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഞാൻ തന്നെ വന്നത്. വെറും ഒരു ഗുണ്ടയുടെ പിച്ചാത്തിപ്പുടിയിൽ നീ ഒതുങ്ങിയാൽ പിന്നെ എനിക്ക് എന്താണ് ഒരു സുഖം? നിന്നെ എന്റെ ഈ കൈകൊണ്ട് തന്നെ തീർക്കണം. നിന്നെ പോലൊരു മൂന്നാം കിട ഗുണ്ട വിചാരിച്ചാ തീരുന്നല്ലടാ പണമാടമാരുടെ ജീവചരിത്രം. അത് നിർത്തറ. നിന്റെ കവല പ്രസംഗം കുമ്പളം വർഗീസാറിനെ തോപ്പിക്കാൻ നീ രഹസ്യ പ്രചരണം നടത്തിയപ്പോഴേ ഞാൻ ഓങ്ങിയതാ. അന്ന് നിന്നെ വിട്ടത് സാറ് പറഞ്ഞിട്ട. പക്ഷെ ഇപ്പോ ഇത് ഷാജിക്ക് വേണ്ടിയാ, ഷാജിക്ക് വേണ്ടി മാത്രം. ഈ നഗരത്തിൽ ഷാജിക്കെതിരെ ഒരു നാവും പൊങ്ങരുത്. ഷാജിയെ എതിരിടാൻ ഒരുങ്ങുന്ന എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം നിന്റെ അന്ത്യം, നിന്റെ ദയനീയ അന്ത്യം. നമസ്കാരം, കുറ്റകൃത്യങ്ങളുടെ സമാന്തര ലോകത്തേക്ക് FIR ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനത്തിലൂടെ FIR ന്റെ അന്വേഷണ യാത്ര തുടരുകയാണ്. കൊച്ചി ഇന്ത്യയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന മെട്രോ സിറ്റി, രാജ്യത്തിന്റെ IT ഹബ്, സ്മാർട്ട് സിറ്റി, കണ്ടെയ്നർ ടെർമിനൽ, LNG പ്ലാന്റ്, അങ്ങനെ തുടങ്ങി കൊച്ചി ഹൈയിലെ എണ്ണ നിക്ഷേപം വരെ എല്ലാം ചേരുമ്പോൾ സ്വപ്ന നഗരമായ ദുബായിയെ പോലും വെല്ലുവിളിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന തുറമുഖ നഗരം. അതെ, കൊച്ചി മെട്രോ അതിവേഗം വളരുകയാണ്, കേരളത്തിന്റെ അഭിമാനമായി. പക്ഷേ കുതിക്കുന്ന ഈ മെട്രോയ്ക്ക് കിതയ്ക്കുന്ന ഒരു മറുമുഖമുണ്ട്. ഈ മെട്രോ വാഴുന്ന രാത്രി രാജാക്കന്മാരുണ്ട്. ആ അധോലോകത്തേക്കാണ് FIR ന്റെ ക്യാമറ ചലിക്കുന്നത്. കൊലപാതകങ്ങളുടെയും ദുരൂഹ മരണങ്ങളുടെയും മയക്കുമരുന്ന് കച്ചവടത്തിന്റെയും സെക്സ് റാക്കറ്റുകളുടെയും വൻ തട്ടിപ്പുകളുടെയും കഥകളും വാർത്തകളുമായാണ് ഓരോ ദിവസവും നഗരം പുലരുന്നത്. സമീപകാലത്തുണ്ടായ തീവ്രവാദ കേസുകളും സ്ഫോടനങ്ങളും പോലീസിന്റെ ശ്രദ്ധ അത്തരം പ്രശ്നങ്ങളിലേക്ക് തിരിച്ചപ്പോൾ ഒരു വശത്ത് ഗുണ്ടാസംഘങ്ങൾ ശക്തിയാർജിക്കുകയായിരുന്നു,
ഗുണ്ടാ വിളയാട്ടത്തിന്റെയും ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയുടെയും ഇരുണ്ട ലോകത്തെ നടുക്കുന്ന കാഴ്ചകളിലേക്ക് എഫ്ഐആർ ക്യാമറ തിരിക്കുകയാണ്. നഗരത്തിലെയും പശ്ചിമ കൊച്ചിയിലെയും ചില ഗുണ്ടകൾ കലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുപ്രസിദ്ധ ഗുണ്ടാ നേതാവിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇന്ത്യയിലെ മറ്റേത് മെട്രോ നഗരത്തെക്കാളും നേരത്തെ ഉറങ്ങുന്നു കൊച്ചി. എറണാകുളം ജില്ലയുടെ ഈ തലസ്ഥാന നഗരിയിൽ രാത്രി 10 മണിക്ക് മുൻപേ കടകമ്പോളങ്ങൾ അടയ്ക്കുന്നു. നഗരത്തെരുവുകൾ വിജനമാകുന്നു. വാഹന ഗതാഗതം നിലയ്ക്കുന്നു. നഗരം ഒരാലസ്യത്തിൽ മയങ്ങുന്നു. അപ്പോൾ രാത്രി രാജാക്കന്മാർ ഉണരുന്നു. പിന്നെ കൊച്ചി അവരുടെ സ്വന്തം മെട്രോ. കൊച്ചി നഗരത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള സിറ്റി പോലീസ് കമ്മീഷണർ സതീഷ് കുമാർ IPSനോട് ഈ ഗുണ്ടാ വിളയാട്ടത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കും പോലെ ഒരു ഭീകരാന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നില്ല. ഈ സർക്കാരിനെതിരെ കുപ്രചരണങ്ങളുടെ ഭാഗമായി മാധ്യമ സിൻഡിക്കേറ്റ് പടച്ചുവിടുന്ന മൂന്നാംഗട വാർത്തകൾക്ക് മറുപടി പറയാനല്ല സിറ്റി പോലീസ് കമ്മീഷണർ യൂണിഫോം ഇട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇതിന്റെ പേരിൽ നിങ്ങളുടെ ചാനലിൽ എന്ത് പൊളുത്തിയാലും എനിക്കൊരു ചുക്കുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ മോളിലുള്ളവർ പറഞ്ഞോളാം. മാറങ്ങോട്. ആർക്കുവേണ്ടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കുന്നത്? ഭരണകക്ഷിയിലെ ചില പ്രബല നേതാക്കളുടെ ചട്ടുകമാണ് ഇയാൾ എന്ന കാര്യം രഹസ്യമല്ല. വിദേശയാത്രാ വിവാദമടക്കം നിരവധി നിരവധി ആരോപണങ്ങളാണ് ഈ പോലീസ് ഓഫീസർക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ അന്വേഷണവും അട്ടിമറിക്കപ്പെട്ടു. എല്ലാം വെറും രാഷ്ട്രീയ പ്രഹസനമായി അവസാനിച്ചു. പ്രബലമായ ഈ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് നഗരം ഭരിക്കുന്ന ഗുണ്ടാ നേതാവിനും നഗരത്തിൽ ശക്തി പ്രാപിക്കുന്ന ഗുണ്ടാ രാജിനും പ്രചോദനമാകുന്നത്. 5 മാസങ്ങൾക്ക് മുൻപ് ഒരു രാത്രിയിൽ നഗരമധ്യത്തിൽ വെച്ച് പൈശാചികമായി വെട്ടേറ്റു മരിച്ച ജെയ്മി പടമാടന്റെ കൊലയാളികൾ പോലും നഗരത്തിൽ രാപകൽ ഭേദമില്ലാതെ വിലസി നടക്കുന്നതും മറ്റൊന്നും കൊണ്ടല്ല. നഗരത്തെ നടുക്കിയ ആ കൊലപാതകത്തിലേക്ക് FIR തിരിച്ചു പോവുകയാണ്. ഒരു യുവ രാഷ്ട്രീയ നേതാവിനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കഥ. FIR ഫ്ലാഷ് ബാക്ക്. ജെയ്മി പടമാടൻ, വയസ്സ് 28, ദേശീയ കോൺഗ്രസിന്റെ അന്തരിച്ച നേതാവ് ജോൺ പടമാടന്റെ ഏകമകൻ. വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായി ഉയർന്ന ജെയ്മി യൂത്ത് നേതാവായി വളർന്നതും വളരെ പെട്ടെന്നായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജെയ്മി എറണാകുളത്തെ സ്ഥാനാർത്ഥിയാകുമെന്ന് അവസാന നിമിഷം വരെ കരുതപ്പെട്ടിരുന്നു. പക്ഷേ സെൻട്രൽ കമ്മിറ്റി ഇടപെട്ട് വന്യവയോധികനായ കുമ്പളം വർക്കിയെ സ്ഥാനാർത്ഥിയാക്കി. അതിനെതിരെ യൂത്ത് നേതാക്കളുടെ കലാപക്കൊടിയും പ്രക്ഷോഭവും. പക്ഷേ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിന് കുമ്പളം വർക്കി ജയിച്ചു കയറി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 3-ാം നാൾ രാത്രിയിലാണ് ജെയ്മി പടമാടൻ കൊല്ലപ്പെട്ടത്. ആ കൊലയ്ക്കു പിന്നിൽ നഗരത്തിലെ ഒരു ഗുണ്ടാ നേതാവാണെന്ന് വ്യക്തമായ സൂചന കിട്ടിയിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. നഗരത്തിൽ പരസ്യമായി വെട്ടിക്കൊല്ലപ്പെട്ടത് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ യുവ നേതാവായിട്ട് പോലും അന്വേഷണം എങ്ങുമെത്തിയില്ല. എന്തുകൊണ്ട്? മുൻ MLA ഇപ്പോഴത്തെ MP ദേശീയ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ കുമ്പളം വർക്കി ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ജെയ്മി പടമാടൻ എനിക്ക് മകനെ പോലെയായിരുന്നു. അവന്റെ അപ്പനുള്ളപ്പം മുതലേ എനിക്കറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യം പാർലമെന്റിലേക്ക് അവനാവും മത്സരിക്കുകയെന്നാ കേട്ടത്. ഞാനന്ന് MLA ആയിരുന്നല്ലോ. പക്ഷേ പോളിറ്റ് ബ്യൂറോയ്ക്ക് ഒറ്റ നിർബന്ധം, ജയിക്കണമെങ്കിൽ ഞാൻ തന്നെ മത്സരിക്കണമെന്ന്. പറയുന്നത് പോളിറ്റ് ബ്യൂറോ അല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാലും ആ കൊച്ചന്റെ മരണം, ഓ, അതെന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. എവിടെ എത്തേണ്ട ആളായിരുന്നു. ജെയ്മി പടമാടൻ കൊല്ലപ്പെട്ടത് ആ ചെറുപ്പക്കാരന്റെ വിധിയാണോ? വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകത്തെക്കുറിച്ച് പാർട്ടിയിലെ മുതിർന്ന അംഗങ്ങൾ തന്നെ വിധിയെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അതിനു പിന്നിൽ എന്ത് താല്പര്യമാണ്? പച്ചാളത്തെ ഒരു കമ്പനിയിലെ തൊഴിൽ തർക്കത്തിൽ ജെയ്മി ഇടപെട്ടിരുന്നത് പല പ്രമുഖരെയും ചൊടിപ്പിച്ചിരുന്നുവെന്നതും പരസ്യമായ രഹസ്യമാണ്. പക്ഷേ അത്തരം സൂചനകളിലേക്കൊന്നും അന്വേഷണം ചെന്നെത്തുന്നില്ല. എന്തുകൊണ്ട് അന്വേഷണങ്ങൾ ഗതി മാറുന്നു? എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ തപ്പുന്നു? അതിന്റെ മറുപടി ഒരുപക്ഷെ ഈ വാക്കുകളായിരിക്കാം. ജെയ്മി പടമാടന്റെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോർജ് തൈക്കൂടത്തിന്റെ വാക്കുകളിലേക്ക്. ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, ഇതൊരു ആസൂത്രിത കൊലപാതകം തന്നെയാണ്. ജെയ്മിയെ കൊന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഗുണ്ടാ നേതാവിനെ തൊടാൻ കഴിവുള്ള നെഞ്ചുറപ്പുള്ള പോലീസുകാരൻ ഇല്ലാത്തത് കൊണ്ടാണ് ഈ കേസ് നീണ്ടുപോയത്. ആണത്തമുള്ള ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നു, മുൻപ് ഈ കേസ് അന്വേഷിച്ച എറണാകുളം നോർത്ത് CI ജേക്കബ് അലക്സാണ്ടർ സർ. അദ്ദേഹം പ്രതിയെ പിടിക്കുമെന്ന ഘട്ടത്തിൽ എത്തിയപ്പോഴാണല്ലോ ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റിയത്. പക്ഷേ ഞങ്ങൾ വിടുവോ? ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിച്ചതിലൂടെ ജേക്കബ് അലക്സാണ്ടർ സാറിനെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ തന്നെ തിരിച്ചുകൊണ്ടുവരുവാനും ഈ കേസ് അന്വേഷണം തുടർന്ന് നടത്തിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ കേസ് തെളിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ആ സീറ്റിൽ ഉണ്ടാവണമെന്ന് മാത്രം. അതെ, അത് തന്നെയാണ് പ്രശ്നവും. പ്രമാദമായ നിരവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ അദ്ദേഹത്തെ നഗരത്തിലെ ഒരു ഗുണ്ടാ നേതാവിന്റെ ഇംഗിതത്തിന് വഴങ്ങിയാണ് സ്ഥലം മാറ്റിയതെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പ്രമുഖന്മാരെയും ഭയക്കാതെ ധീരനായ ഈ പോലീസ് ഓഫീസർ നടത്തുന്ന ഏകാംഗ പോരാട്ടമാണ് ഈ നഗരത്തിൽ ഇന്ന് ഗുണ്ടകൾക്കെതിരെയുള്ള ഏക പ്രതിരോധം. നഗരത്തെ ഞെട്ടിച്ച കൊലപാതകത്തിന് പിന്നിലെ ദുരൂഹതകൾക്ക് ഉത്തരം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുമോ? ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന അദൃശ്യരായ ക്രിമിനലുകളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സി ഐ ജേക്കബ് അലക്സാണ്ടറിന് കഴിയുമോ? കാത്തിരിക്കുന്നു കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം എഫ്ഐആറും. ഹലോ ആ മോനെ, ടിക്കറ്റ് ഒക്കെ ഓക്കെ ആയില്ലേ? അച്ഛൻ നാളെ എയർപോർട്ടിൽ പോകുന്നില്ലേ? അവൻ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടത്രേ, അവര് പോയിക്കോളൂ. ആ നീ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകുമ്പോ ആ ടാക്സി സ്റ്റാൻഡിൽ സുജാതനെ കണ്ടാലേ, അവനോട് ഇത്ര വരെ ഒന്ന് വരാൻ പറ, ഡീസൽ അടിക്കാൻ കുറച്ച് പണം കൊടുക്കാലോ. ശരി, ആ നീ വന്നിട്ട് വേണം എല്ലാരെയും വിളിക്കാൻ. എന്റെ സരസു, അവൻ ഇങ്ങോട്ടല്ലേ വരണത്, ലോക്കൽ അല്ല, സൗദിന്നാ. ഒന്നും മിണ്ടാതിരിക്ക. ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കരുത്, നീപ്പോ ഞങ്ങളില്ലേ. നീയല്ലേ ആള്, കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. നീ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോ ഞാൻ ഇവിടെ ഉണ്ടാവും. ഇത്തവണ മുങ്ങാൻ ഞാൻ സമ്മതിക്കില്ലേ. നീ തനുജയുടെ കാര്യം അറിഞ്ഞോ? ഇല്ല. ആ റാസ്കൽ പരുത്തിക്കാടൻ ഫ്രെഡി ഇന്നലെ ഡ്രീംസിൽ വെച്ച് അവളെ കയറി പിടിച്ചു. കൊറേ നാളായി അവൻ അവളെ ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട്. എന്നിട്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഞാനേതായാലും തനുജയുടെ വീട് വരെ ഒന്ന് പോവുക. അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ, ശരി, ബൈ. സുജാത വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് കാണുന്നില്ലല്ലോ. ഇവൻ ഇത് എവിടെ? ബെസ്റ്റ് എയർപോർട്ട്.
ARRIVAL അരിവാൾ. ഇതും പാർട്ടിക്കാരാണോ നടത്തുന്നത്? യെസ് സർ, ഞാൻ എയർപോർട്ടിലെത്തി. സാറ് പറഞ്ഞ പോലെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ സർ, അറിയിക്കാം. യെസ് സർ. ഹലോ വിശ്വനാഥൻ. ഹായ് അരുൺ. എന്താടോ രാവിലെ മൊത്തം വലവിരിച്ച മൊട്ടുണ്ടല്ലോ. നീ പോലീസിൽ നിന്ന് പോന്നെങ്കിലും മണം പിടുത്തതിൽ മിടുക്കൻ തന്നെ. ഒരു കുട്ടിക്കൊമ്പനെ പിടിക്കാൻ. ആരാടോ താപ്പാന? സാക്ഷാൽ പുലി. ആര്? CI ജേക്കബ് അലക്സാണ്ടർ. അപ്പൊ കുട്ടിക്കൊമ്പന്റെ പണി കഴിഞ്ഞത്. എന്നാലേ ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി. ഞാൻ വരട്ടെ. ഓക്കെ, സീ യു, ബൈ. എയർപോർട്ട് എൻട്രൻസിൽ കോൺസ്റ്റബിൾ സഹദേവനുണ്ട്. ഫ്രെഡിയുടെ വണ്ടി എയർപോർട്ടിനുള്ളിൽ കടന്നാൽ ഉടൻ നമ്മൾ അറിയും. എയർപോർട്ടിനുള്ളിൽ രണ്ട് കോൺസ്റ്റബിൾസിനെ നിർത്തിയിട്ടുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾമാരായ അനിരുദ്ധനും മജീദും ടാക്സി ഡ്രൈവർമാരുടെ വേഷത്തിലുണ്ട്. ജെറ്റ് എയർവേസിൽ മുംബൈയിലേക്കാണ് അവൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോ സമയം 8:30, 10 മണിക്കാണ് ഫ്ലൈറ്റ്. ചെക്കിംഗ് സമയം അടുത്തതിനാൽ ഏത് സമയത്തും അവനെത്താം. സാറിനും എനിക്കല്ലാതെ ആർക്കും, കൂടെയുള്ള പോലീസുകാർക്ക് പോലും ഓപ്പറേഷൻസിന്റെ വിശദവിവരം അറിയില്ല. ഓക്കെ വിഷം, യാതൊരു കാരണവശാലും അവൻ രക്ഷപ്പെടരുത്. മാത്രമല്ല പരമാവധി യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം ഓപ്പറേഷൻ. വിശ്വം എയർപോർട്ടിനകത്തുണ്ടാവണം, ഞാൻ ഇവിടെ ഉണ്ടാവും. സർ, അവന്മാർ ഇവിടെയാണോ നിൽക്കുന്നത്? ഒന്ന് മാറണേ. ഹലോ, വരുവോ? കുട്ടിയോട് പറയുന്നു. ചേച്ചിയോടല്ല, എന്റെ കൂട്ടുകാരനോടാ ഞാൻ ചോദിച്ചത്. ഹരി ഇവിടെ തന്നെയാണോ വരുന്നത്? പിന്നല്ലാതെ എത്ര തവണയെ പറയുന്നു. ഗൾഫിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കുന്ന ഇവിടെയാ. എന്റെ എളാപ്പനെ കൊണ്ടുവരാൻ ഞാൻ വന്നിട്ടുള്ളതാ. അല്ല, ഇനി വല്ല മാറ്റം ഉണ്ടാവോ? എന്ത്? അല്ല, ഈ വരുന്ന വഴിയേ ഇനി വിമാനത്തിന്റെ വരവിലുള്ള അനിശ്ചിതത്വം പോലെ ഇതിലും വല്ല മാറ്റം ഉണ്ടോന്ന് അറിയാനാ. ഒന്ന് പോടാ. ആ, നിനക്ക് തുടങ്ങിയോ ക്യാമറ അവിടുത്തെ? ഒന്ന് പോടാ അവിടുന്ന്. ഇതാരാടാ വരുന്നത്? ഇതാരാ എയർ ഹോസ്റ്റസ്? കണ്ടിട്ട് എയർ ഗോസ്റ്റസ് പോലുണ്ട്. വിമാനത്തിലുള്ളവരെ പേടിയാക്കാൻ കൊണ്ടുപോകുന്നടാ ഇവറ്റളെ. സൗദി വിമാനം വന്ന്. അതിന് നീ ഇവിടെ പോകുന്നു? വിമാനം വന്നില്ലേ എന്റെ സുജാത. അവൻ ചെക്ക്ഔട്ട് ചെയ്ത് ബാഗൊക്കെ എടുത്ത് വരാൻ കുറെ സമയം എടുക്കും. നീ ആ ഗ്ലാസിലൂടെ അകത്തേക്ക് നോക്കി, അവൻ വരുന്ന കാണാം. ഇതെപ്പ തുടങ്ങിയതാടാ? നിന്റെ മൊബൈൽ എടുത്ത് നിർത്താറായില്ലേ? അയാൾക്ക് അറിയി നോക്കിയ. അതെ, അവന്റെ വീടിനടുത്തുള്ള ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇപ്പൊ വരുന്നുണ്ട്. അയാൾ വരുന്നില്ല, ഇയാൾ എന്തിനാ കാരണം? എടാ, അത്താഴം മുടങ്ങിയവന്റെ വിഷമം നിനക്ക് പറഞ്ഞാ മനസ്സിലാകുന്നില്ല മോനെ. സർ, അവന്റെ വൈറ്റ് സ്കോർപിയോ എയർപോർട്ട് ഗേറ്റ് കടന്നു. ഓക്കെ വിഷു, ഗെറ്റ് റെഡി. ready da hari varu da ഞാൻ വേഗം പോയി വണ്ടി എടുത്തോണ്ട് വരാം. നീ പോയിട്ട് ഒന്ന് മറിക്കാം. ഒന്ന് വേഗം പാടാ. നിനക്കൊന്നും പറ്റില്ലല്ലോ. കണ്ണു മൂക്കില്ലാതെയാ അവൻ ഓടി വന്നെ. അവനിത് ഫ്രോഡാന്നാ തോന്നുന്നത്. പോലീസിനെ ഓടിച്ചത്. ആവാ. ക്ഷീണിച്ചു പോയല്ലോടാ സുജാത. വണ്ടി മാറ്റിയാ? എവിടെ നിന്ന്? അവനത് മാറ്റോ. ആ, അവന്റെ ബെൻസ് എത്തിയല്ലോ. ഹായ് ഹരി. ഹായ്.
കാണാനൊക്കെ ഉണ്ടല്ലേ. ഹരി, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പിന്നെ പരമസുഖം. ഇനിയുള്ള യാത്രയാണ്. പടച്ചോനെ കാത്തോണേ. ആരുടെ കയ്യിൽ പെടാണ്ട് അവനെ കാത്തു സൂക്ഷിച്ചോ? അവന്റെ കൈ തന്നെ കൊണ്ടുകൊടുത്തിട്ട് വന്നിരിക്കുന്നു ചേട്ടകൾ. എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. ഓടാ ലൂയിസ് ചേട്ടാ. അവനൊന്നും സംഭവിക്കില്ല ഷാജി, ഞാൻ കമ്മീഷണറെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇല്ല ലൂയിസ് ചേട്ടാ, ആ സി ഐ വെറുതെ ഇരിക്കില്ല. എന്നോടുള്ള പക അവൻ ഫ്രെഡിയുടെ മേൽ കാണിച്ചിരിക്കും. എന്റെ ചെറുക്കന് എന്തെങ്കിലും പറ്റിയാൽ കൊല്ലും ഞാൻ. നീ വിഷമിക്കണ്ട, ഞാൻ കമ്മീഷണറെ ഒന്നുകൂടി വിളിക്കാം. സാറേ ലൂയിസ, ഹലോ. ഉണ്ട് സാർ, സാർ വിളിക്കാം. സാർ മുകളിൽ നിന്ന് വിളി വന്നു തുടങ്ങി. കമ്മീഷണറാ ജേക്കബ് അലക്സാണ്ടർ. എന്താ അതിന്റെ ഉദ്ദേശം? മനസ്സിലായില്ല സാർ. ഷാജിയുടെ അനുജനെ അറസ്റ്റ് ചെയ്ത തന്റെ ഉദ്ദേശം എന്താണെന്നാ ചോദിച്ചത്. അവൻ ഷാജിയുടെ അനിയനാണോ മറ്റാരുടെയെങ്കിലും അളിയനാണോ എന്ന് ഞാൻ നോക്കില്ല സാർ. എനിക്ക് കംപ്ലൈന്റ് കിട്ടി, ഞാൻ പിടിച്ചു, അത്ര തന്നെ. എന്ത് കംപ്ലൈന്റ്? അധിക പ്രസംഗം പറയുന്നു. ഈ നിമിഷം ഇറക്കി വിട്ടേക്കണം ഫ്രെഡിയെ. ദിസ് ഇസ് മൈ ഓർഡർ, മനസ്സിലായോ? സോറി സർ, അവനെ വിടാനൊക്കില്ല. അത് സാറല്ല ഏത് കൊമ്പൻ പറഞ്ഞാലും. ചൂടാവല്ലേ സർ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. പച്ചാളം യു പി സ്കൂളിലെ അധ്യാപകൻ മുഹമ്മദ് ഫൈസലിന്റെ മകളായ തനൂജ എന്ന പെൺകുട്ടിയെ കയറി പിടിച്ചതിനാ ഞാൻ ഫ്രെഡിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റിട്ടേൺ കംപ്ലൈന്റ് എന്റെ മേശപ്പുറത്തുണ്ട്. സെക്ഷൻ 376 അറ്റംപ്റ്റ് ടു റേപ്പ്. ജാമ്യം പോലും കിട്ടില്ലെന്ന് ഞാൻ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടല്ലോ. FIR എഴുതി കഴിഞ്ഞു സർ. എടാ ഫ്രെഡി, നിനക്ക് വേണ്ടി നിന്റെ ഓരോ അമ്മാവന്മാരും മറ്റടുത്ത കുറെ അളിയന്മാരും വിളി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇനി നീ കുറച്ചു കാലത്തേക്ക് പുറം ലോകം കാണില്ല. നോക്കിക്കോ. ശരി സർ. മനസ്സിലായി. ഇനി ഞാൻ നോക്കിക്കോളാം. അറ്റംപ്റ്റ് റേപ്പ്, 376 ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഒരു പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോ ഞാൻ അഡ്വക്കേറ്റിനെ വിളിച്ചിരുന്നു, പക്ഷെ അതുകൊണ്ടായില്ല. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്താ വെച്ചാൽ തെളിച്ച് പറ ലൂയിസ് ചേട്ടാ. വാദിയെ സ്വാധീനിക്കുക. പച്ചാളം യു പി സ്കൂൾ അധ്യാപകൻ മുഹമ്മദ് ഫൈസലിന്റെ മകൾ തനൂജ, അവളാ വാദി. സുജാതന്റെ വണ്ടിയല്ലേ, ഇത്ര നേരത്തെ എത്തിയ തന്നെ വലിയ ഭാഗ്യം. ചോര തൊട്ടുള്ള കളി വേണ്ട. സ്പീഡ് ഇത്തിരി കുറവായാലും ആള് ക്ലിയർ ആയിട്ട് എത്തിയില്ലേ, അതാണ് അതാണ് എന്നോടും എന്റെ വണ്ടിയോടും ഉള്ള വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം. മാഷെ, ഇത്രയും ലഗേജും നാലഞ്ചു പേർക്ക് വിശാലമായി യാത്ര ചെയ്യാനും ഈ തിരുവല്ലാമലയിൽ വേറെ വണ്ടി കിട്ടുമോ? അതാണ് അതാണ് എന്നോടും എന്റെ വണ്ടി. ഇനി നിന്നോട് നിന്റെ വണ്ടിയോടുള്ള വിശ്വാസം കളയാണ്. മിണ്ടാതിരിക്കും ഗോവാ. നീ ആ ബാഗ് എടുക്കടാ. സൂരജവാ, ബാഗ് എടുക്കല്ലേ. നോക്കണ്ട, കുപ്പി ഇതിനകത്ത് തന്നെയാ. തരില്ല പറയണേട്ടത്തൊന്നും ഞാനല്ല ഫ്രീ ആയിട്ട് കള്ളുപിടിക്കാൻ വന്നതെന്ന്. What nonsense are you talking? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ കേസ് ചാർജ് ചെയ്ത്? എന്നിട്ടിപ്പോ പരാതി പിൻവലിക്കാന്ന് പറഞ്ഞ? ക്ഷമിക്കണം സാർ, എന്നോട് കൂടുതൽ ഒന്നും ചോദിക്കരുത്. ഞങ്ങൾക്ക് കേസ് തുടരാൻ താല്പര്യമില്ല. അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. വൈ, എന്തുകൊണ്ട് കേസ് പിൻവലിക്കുന്നു? നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? പറ, നിങ്ങൾക്ക് ഭീഷണി വലുതുണ്ടോ? പെണ്ണിന്റെ മാനത്തിന് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ജീവിതകാലം മുഴുവൻ അഴിയെണ്ണിക്കാനുള്ള കേസിൽ നിന്നാ നിങ്ങൾ രക്ഷപ്പെടുത്തുന്നത്. പറയേ, എന്താ സംഭവിച്ചത്? സാർ കൂടുതൽ ഒന്നും ചോദിക്കരുത്, എനിക്കൊന്നും പറയാനില്ല. എനിക്കാകെയുള്ളത് ഇവള. ഇവളുടെ ജീവനേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. എന്റെ മോക്ക് സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അതിന്റെ പേരിൽ ഇനി പത്രമാധ്യമങ്ങളിൽ വാർത്തയാക്കാനും കോടതി മുറിയിൽ ഒരു കാഴ്ചവസ്തുവിനെ പോലെ കൊണ്ടു നടക്കാനും എനിക്ക് വയ്യ സാർ. അത് നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു. എല്ലാം കഴിഞ്ഞ് പ്രതിയെ പിടിച്ചപ്പോ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടുന്നു. ആയിരക്കണക്കിന് കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുത്ത മനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങളെ പോലുള്ള ഭീരുക്കളാണ് അവനെ പോലുള്ള ക്രിമിനൽസിന് വളം വെച്ചു കൊടുക്കുന്നത്. സോറി സർ, ഈ കേസ് ഞാൻ പിൻവലിക്കുന്നു. ഗുഡ് ആഫ്റ്റർനൂൺ മിസ്റ്റർ സി ഐ, ഐ ആം അഡ്വക്കേറ്റ് രവിശങ്കർ. ഞാൻ ഫ്രെഡിയെ ജാമ്യത്തിൽ എടുക്കാനാ വന്നത്. എന്തിനാ വക്കീല ജാമ്യം? എന്റെ അനിയന്റെ പേരിൽ എന്ത് കേസാ ചാർജ് ചെയ്തിരിക്കുന്നത്? ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് ഈ സി ഐ എമ്മിന് എന്നെ കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ കെട്ടിച്ചമച്ച കേസല്ലേ. പരുത്തിക്കാടൻ ഷാജിയുടെയും മനീന്റെയും ഒരു രോമച്ച് തുറാൻ കഴിയില്ല ഒരുത്തനും. അത് നീ കൊച്ചിയിൽ ജനിച്ചിട്ടില്ല ഒരാളും. അഥവാ ജനിച്ചാൽ വാഴിക്കില്ല ഞാൻ. ഓർമ്മയുണ്ടല്ലോ, രണ്ടു തവണ തെറിച്ച കസാരയിലാണ് നീ വന്ന് വീണ്ടിരിക്കുന്നത്. ഇനി ഒരു തവണ കൂടി തെറിപ്പിക്കാൻ എനിക്കധികം മെനക്കെടേണ്ടി വരില്ല. എന്റെ അനുജനെ പൂട്ടിയ കുരുക്ക് എത്ര പെട്ടെന്ന് ഞാൻ അഴിച്ചെന്ന് കണ്ടില്ലേ. ഇതുപോലെ ഇതുപോലെയെല്ലാം നിസ്സാരമായി അഴിക്കുന്നു. എന്റെ അടുത്ത് കളിക്കരുത്. നീ പലരെയും കണ്ടിട്ടുണ്ടാവും അക്കൂട്ടത്തിൽ എന്നെ പെടുത്തല്ലേ. മതം പൊട്ടിയ ഒറ്റയാനാണ് നശിപ്പിക്കാൻ തുടങ്ങിയാൽ എല്ലാം ചാവൊട്ടി അരയ്ക്കും. എല്ലാം നീ അങ്ങനെ അങ്ങ് പോയാലോ വിശ്വം. ആ പട്ടി ഇറക്കി വിട്. എന്റെ സ്റ്റേഷനിൽ വന്ന് നീ മാത്രം അങ്ങനെ ഷൈൻ ചെയ്ത് പോയാ പിന്നെ ഞങ്ങൾ എന്തിനാ ഈ കാക്കക്കുപ്പായിട്ടിരിക്കുന്നത്? ഇതിനോ? നീ ഇപ്പൊ ഇവിടെ കാട്ടി ഷോ ഉണ്ടല്ലോ. ചില പീറ രാഷ്ട്രീയ നേതാക്കന്മാരും ഞങ്ങളുടെ ചില മേലുദ്യോഗസ്ഥന്മാരും നിന്റെ പോക്കറ്റിലുണ്ടെന്ന അഹങ്കാരം കൊണ്ട് നീ കാട്ടിയ ഷോ. ദാ ഈ മൊബൈൽ ഫോണിലുണ്ട് നിന്റെ ലീലാവിലാസങ്ങൾ. ഇതൊന്നും മതി നിന്റെ മൂന്ന് മാസം അഴിയണിക്കാൻ. പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കിടക്കൽ സെക്ഷൻ 447, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ സെക്ഷൻ 353. നീ അകത്ത് കിടക്കും പരുത്തിക്കാടാ. പിന്നെന്താ പറഞ്ഞു? നീ മതമിളകി ഒറ്റയാണെന്നോ? എടാ പരമച്ചെറ്റെ, മതമിളകിയ ആനയെ മയക്കുവെടി വെച്ച് തളയ്ക്കുന്ന വെറ്റിനറി ഡോക്ടർമാരെ നീ കണ്ടിട്ടുള്ളൂ? മതം പൊട്ടിയ കാട്ടുകൊമ്പന്റെ മസ്തകം വെടിവെച്ച് തകർക്കുന്ന നല്ല ഒന്നാന്തരം വേട്ടക്കാരെ നീ കണ്ടിട്ടില്ല? അതാ ഈ ജേക്കബ് അലക്സാണ്ടർ. ഈ നിൽക്കുന്ന അപ്പാവുകളെ നിനക്ക് പേടിപ്പിക്കാനാവും, പക്ഷേ ഇതാള് വേറെ പരുത്തിക്കാടാ. എന്നെ പൂട്ടാൻ നീ ഇനി 7 ജന്മം ജനിക്കണം. നീ പറഞ്ഞല്ലോ രണ്ടു തവണ നീ എന്റെ കസേര തെറിപ്പിച്ച കാര്യം. ഈ കസേര എനിക്ക് തന്നത് ഇവിടുത്തെ ജനങ്ങളാ. അവരെന്റെ കൂടെ ഉള്ളിടത്തോളം കാലം നിനക്കെന്നെ ഒരു ചുക്കും ചെയ്യാനാവില്ല. പക്ഷേ നിന്നെ ഇപ്പൊ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ചില ഊച്ചാളി രാഷ്ട്രീയക്കാരുടെയും തെരുവുവേശികളുടെയും മേൽ കെട്ടിവെക്കുന്ന പീറ വകുപ്പുകളിലൊന്നും നിന്നെ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല പരുത്തിക്കാടാ. പക്ഷേ നിനക്ക് വേണ്ടി മാത്രം ഞാനൊരു കുരുക്കൊരുക്കിക്കൊണ്ടിരിക്കുക. നിന്റെ കഴുത്തിൽ നിന്ന് ഒരിക്കലും ഊരിപ്പോകാത്തൊരു കുരുക്ക്. അതിനിനി ദിവസങ്ങളില്ല, മണിക്കൂറുകൾ, വെറും മണിക്കൂറുകൾ മാത്രം. യുവർ കൗണ്ട് ഡൗൺ സ്റ്റാർട്സ് നൗ. അതുവരെ ഈ ദാനം കിട്ടിയ ജീവിതം കൊണ്ട് നീ പോടാ പരുത്തിക്കാടാ. അവരെ ഫോളോ ചെയ്യാം. പുറകെ വിട്ടടാ. മക്കളെ സൂക്ഷിച്ച്, നിങ്ങൾ ഈ ചോക്ലേറ്റ് കൊണ്ട് ഫാഷൻ ചെയ്യാ. എടാ ഹരിയങ്കിള് ഗൾഫിൽ നിന്ന് എപ്പോഴും ഇത് കൊണ്ടുവരില്ല. ഇതിന്റെ രുചി പിടിച്ച് അച്ഛനെ നീ കുത്തുവാള എടുപ്പിക്കല്ലേ. അവര് കഴിക്കട്ടെ, ഞാൻ അവർക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്ന. ഇപ്പൊ നീ കൊണ്ടുവന്നത് കാരണം ഇവരിത് കഴിച്ചു. നാളെ ഇത് തന്നെ വേണോന്ന് വാശി പിടിച്ചാൽ എനിക്ക് ഗൾഫിൽ പോവാൻ പറ്റുമോ? അതൊക്കെ ഞാൻ ശരിയാക്കണ്ട്. ഞാൻ ഒരാളോട് നിനക്ക് ഒരു ഡ്രൈവർ വിസ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത തവണ വരുമ്പോ നമ്മൾ ഒന്നിച്ച് പറക്കും. നീ നോക്കിക്കോ. ഹരി, നീ ഇമോഷണൽ ആവാതെ. അതൊക്കെ പോട്ടെ, നാളത്തെ യാത്രയ്ക്ക് നീ വണ്ടി ഫുൾ ചെക്കപ്പ് ചെയ്തോ. വണ്ടിയൊക്കെ ഞാൻ വർഷാപ്പി കയറ്റി, പക്ഷെ പ്രശ്നം അതല്ല, കെട്ടിയുള്ളു കുറച്ച് ഉടക്കില്ല. നീ പാലയിൽ മാണിച്ചാന്റെ വീട്ടിൽ പോണതല്ല നമ്മൾ അടിച്ചു പൊളിക്കാൻ പോണതെന്ന് അവളുടെ വിചാരം. നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് സമാധാനിപ്പിക്കില്ലെങ്കിൽ തിരിച്ചു പോന്നേ. ആ തുടങ്ങി പതിവ് ഗൾഫുകാരോടുള്ള ചോദ്യം. എന്റെ സുമതി ഇവൻ വന്നതല്ലേ ഉള്ളൂ. ഓ, മക്കാലത്തിന് വന്നല്ലോ. നാളെ ടൂർ കൊണ്ടുവന്നതിന്റെ നന്ദിയല്ലേ. എന്റെ ഹരി, നിങ്ങൾ ചെറുപ്പക്കാർ പോകുന്ന കൂട്ടത്തില് ഈ മുതുകനെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? കളിയാക്കരുത്, ഞങ്ങളെ ഒരുമിച്ച് പഠിച്ചവരാ. എനിക്ക് കാര്യ ഗൗരവം ഉള്ളത് കൊണ്ട് ഞാൻ 5ാം ക്ലാസ്സിൽ 7 കൊല്ലം പഠിച്ചു. ഇവന്മാരോ വേറെ ഒരു കൊല്ലം. എടി, ഞാനൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്റെ ഇളയ മോനുമായിട്ട് വരെ എനിക്ക് പഠിക്കാമായിരുന്നു. പിന്നെ കൂടെ പഠിച്ചവരെല്ലാം ടീച്ചറായിട്ട് വന്നപ്പോ അവന്മാർക്കൊരു നാണക്കേട്, അതുകൊണ്ട് മാത്രം ഞാൻ നിർത്തിയതാ. അതിനെന്താ, ഞാൻ നല്ലൊരു ഡ്രൈവർ ആയില്ലേ? ഓ, ഡ്രൈവറായിട്ട് പോകുന്നു എന്ന് വാദമല്ലേ? ഇത്രയും ദൂരം പോകുന്നതിന് നിങ്ങൾക്ക് ചക്കട വണ്ടി മാത്രമേ കിട്ടിയുള്ളൂ. ഡേ, നിന്റെ നിന്റെ രണ്ട് മക്കളുടെയും ചെലവ് കഴിയുന്നതേ നീ പറഞ്ഞ ആ പൊട്ട വണ്ടി ഓടുന്നതുകൊണ്ടാ. ചോറിനെ തള്ളി പറയല്ലേ മോളെ.
ഇവള് നാളത്തെ നമ്മുടെ ഓട്ടം മുടക്കാൻ വേണ്ടിട്ട് ഓരോന്ന് പറയുന്നതാ. നല്ല വണ്ടിയാടാ ഹരി. എനിക്ക് ഇങ്ങനെ ടൂർ പോകുന്നതിലോ കള്ളു കുടിക്കുന്നതിലോ ഒരു പരാതിയില്ല. രണ്ട് കുട്ടികളുള്ളതാ. കള്ളു കണ്ട കണ്ണു മൂക്കും ഇല്ലാത്ത ആളാ. കൈവിട്ട് പോകുമെന്ന് അറിയാവുന്നുണ്ട്. സുമതി ചേച്ചി വിഷമിക്കണ്ട. ഇത്തവണത്തെ യാത്ര കഴിഞ്ഞു വന്ന സുജാതനെ പിന്നെ ഒരിക്കലും മഴക്ക് പറയില്ല. നോക്കിക്കോ, അത്ര ഡീസന്റ് ആയിരിക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്ക. എനിക്ക് ഹരിയെ വിശ്വാസ. അതുപോട്ടെ, പാലയിൽ ആരെ കാണാനാ പോകുന്നത്? ഗൾഫിൽ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ജനറൽ മാനേജർ തോമസൂട്ടിയുടെ അമ്മാവനാ കക്ഷി. മക്കളില്ല. ഈ തോമസൂട്ടി മകനെ പോലെയാ. അദ്ദേഹത്തിന് കൊടുക്കാൻ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. അത് കൊടുക്കാനാ പാലയിൽ പോകുന്നത്. ഇത് ചേച്ചിക്കും കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സും കളിപ്പാട്ടങ്ങളാ. അയ്യോ, ഞാൻ ഇറങ്ങട്ടെ. ശരിടാ, ഞാനും വരാം. നവാ, നാക്ക് വളയ്ക്കല്ല. എനിക്കൊരു നിലയും വില ഉള്ളതാടി. ഹലോ, സി എസ് പിക്ക്. ആ, നാളെ 12 മണി ഷാർപ്പ്. നിങ്ങൾ വിളിച്ചാൽ മതി. എന്റെ ഓഫീസ് ഫോണിൽ വേണ്ട, മൊബൈൽ നമ്പർ വിളിച്ചാൽ മതി. ഓക്കെ. യെസ്. വിശ്വം സാർ. വിശ്വം, വിശ്വം സാർ, ഒരു ഹാപ്പി ന്യൂസ്. നമ്മുടെ 5 മാസത്തെ അന്വേഷണത്തിന് അവസാനമാകാൻ പോകുന്നു. എന്താണെന്ന് പറയാമോ? തട്ടിൽ ജോൺ. യെസ്, യു ആർ റൈറ്റ്. അവൻ മാപ്പ് സാക്ഷിയാകാമെന്ന് പറഞ്ഞു. നാളെ ഒരു കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്യുന്നു. എവിടെ, എപ്പോൾ, എങ്ങനെയെന്ന് അവൻ പറയും. അതുവരെ മാത്രം പരുത്തിക്കാടിന് പുറത്ത് നടക്കാം. ആ വിശ്വം സാർ, നാളെ ഉച്ചയ്ക്ക് ശേഷമേ ഞാൻ ഡ്യൂട്ടിക്ക് എത്തൂ. തട്ടിൽ ജോണിനെ കണ്ടതിന് ശേഷം. ഓക്കെ സാർ. ശരി അമിതേ, നീ അടുത്ത ദിവസം ഓഫീസിലേക്ക് വാ. ഓക്കെ സാറേ. എന്തെങ്കിലും കുഴപ്പം? കുഴപ്പമാണ്. നമ്മൾ കരുതിയതുപോലെ തന്നെ അവൻ തട്ടൽ ജാൻ മാപ്പ് സാക്ഷിയാകും. അത് കുഴപ്പമാവുമല്ലോ സാറേ. അതെ, പിന്നെ ഷാജിയെ കൊടുക്കാൻ ആ സി ഐക്ക് പണിപ്പെടേണ്ടി വരില്ല. ആ, താനൊരു കാര്യം ചെയ്യ്. ആ ലൂയിസിനെ വിളിച്ച് നാളെ തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യ്. എല്ലാവരും വേണം, ഷാജിയും കമ്മീഷനും എല്ലാം. സാറേ, നാളെ ജില്ലാ കമ്മിറ്റി മീറ്റിംഗ് അല്ലേ? ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റി. ഓ, അത് കഴിഞ്ഞ് 5 മണിക്ക് വെച്ചാൽ മതി. ആ, പിന്നെ ഫ്രാൻസിസേ, ഓ, ഇലക്ഷൻ കമ്മീഷന്റെ പത്രസമ്മേളനം നാളെയല്ലിടോ? അതെ സാർ. എന്താ? ഒരു വഴി തെളിയുന്നുണ്ടോ ഫ്രാൻസിസേ? ആ സി ഐയെ കൊടുക്കാൻ. എന്താ സാർ? വരട്ടെ, നാളത്തെ ഇലക്ഷൻ കമ്മീഷന്റെ പത്രസമ്മേളനം കഴിയട്ടെ. എന്താ, നീയൊന്നും കഴിക്കുന്നില്ലേ? ഭക്ഷണത്തിനോട് ദേഷ്യം കാണിക്കണ്ട, കഴിച്ചിട്ട് പോ. വയറ് നിറഞ്ഞു. ഒരു പീറ സർക്കിൾ ഇൻസ്പെക്ടർ ഒതുക്കാൻ കഴിവില്ല. ഗുണ്ട നേതാവാണത്രേ കൊച്ചി വരിക്കുന്ന ഡോട്ട്. സ്വന്തം അനുജനെ തല്ലി ചായച്ചിട്ടും നാണക്കേട് കൊണ്ട് ഉരുക മനുഷ്യൻ. എങ്ങനെ ഞാൻ ഈ നാട്ടുകാരെ മോത്ത് നോക്കും? ഞാൻ പറഞ്ഞ പെണ്ണു പിടിക്കാൻ മൂന്നാങ്ങനെ ചെറ്റത്തരം കാണിച്ചിട്ട് അവനെ ന്യായം കേട്ടില്ലേ? വേണ്ട ഷാജി, അവിടെ ഇരിക്കേ. അവൻ അറിവില്ലാതെ എന്തെങ്കിലും പറഞ്ഞു. ലൂയിസേട്ടൻ കണ്ടതല്ലേ? ഇതാ സ്റ്റേഷനിൽ വെച്ച്. എല്ലാം ഇവനെ വേണ്ടിയല്ലേ? ഇവന്റെ ഓരോ തോന്നിയാസങ്ങൾ കാരണം ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാറ്റിനും കാരണം ഇവന്റെ എടുത്തിയാട്ടാ. എത്ര പ്രശ്നങ്ങൾ! ഒന്നിന്ന് ഊരി പോലും മുമ്പ് മറ്റൊന്ന്. നീ ഒറ്റവർത്തം കാരണമാണ് തട്ടൽ ജോൺ ഇന്ന് എന്റെ ശത്രുവായത്. 12 കൊല്ലം എന്റെ വലം കൈയെ നടന്നവനാ ഇന്ന് എന്നെ ഒറ്റ കൊടുക്കാൻ നടക്കുന്നത്. സ്വന്തം പെങ്ങളെ കയറി പിടിച്ചാൽ അവന്റെ സ്ഥാനത്ത് ഞാനായാലും അങ്ങനെ തന്നെ ചെയ്യൂ. അന്ന് നിന്റെ ജീവൻ രക്ഷിച്ചത് വെറും ഒരു പീറ സി ഐക്ക് ഇടിച്ചൊടിക്കാനായിരുന്നില്ല. നിനക്ക് എന്താണോ ഒന്ന് മനസ്സിലാവാത്തത്, ഒരു സി ഐ അവസാനിപ്പിക്കുക എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ഒരു കത്തി അല്ലെങ്കിൽ ഒരു വെടിയുണ്ടാ, അതിൽ തീരാവുന്നതേ ഉള്ളൂ അസിയെയും. പക്ഷേ നമ്മൾ കാരണം 2 തവണ സ്ഥലം മാറ്റിയിട്ടും തിരിച്ചൊന്ന് കയറിയിട്ടുള്ളൂ. ഈ സമയത്ത് അവനെ ആരെന്ത് ചെയ്താലും അത് നമ്മുടെ പേരിലേ വരൂ. അതുകൊണ്ടാ ആ സി ഐ ഒന്നും ചെയ്യാത്തത്. അവനും ഒരു നേരം വരും. പക്ഷേ ഇപ്പൊ വേണ്ടത് എന്നെ ഒറ്റ കൊടുക്കാൻ വരുന്ന തട്ടിൽ ജോണിനെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അവൻ ആ സി ഐ പറഞ്ഞ് മനസ്സിലാക്കി ചോദിച്ചാട്ടോ അവനെ. ഇവന് ഇറങ്ങാറായില്ലേ? ഇവനിത് ഇവിടെ പോയി കിടക്കുന്ന ഒരു ഉത്തരവാദിത്വമല്ല. ആ കൂടി ഒരു ദിവസം കൊണ്ട് 8 ഫുള്ളും തീർക്കണം. ഇതെല്ലാം ഞാൻ വന്നു. ഒന്ന് പെട്ടെന്ന് വാടാവേ. ഓ, പിന്നെ പരീക്ഷ കൊള്ളക്കല്ലേ പോണേ. ഒന്ന് പോടാ. എടാ ഉസ്മാനെ, ഈ പെട്ടി ഒന്ന് വണ്ടിയിലേക്ക് വെച്ചേ. നമ്മുടെ അച്ചായനുള്ള മുതലല്ല. എന്തായാലും എന്താ, എന്റെ ജിഎമ്മിന്റെ അങ്കിളാ നമ്മുടെ പാലയിൽ അച്ചായൻ. കൊണ്ടുപോയല്ലേ പറ്റൂ. സുജാത, സൂക്ഷിച്ചു പോണം. അധികം കറങ്ങാനൊന്നും പോണ്ട. നാളെ തന്നെ തിരിച്ചെത്തണം. എന്റെ വണ്ടിയിലല്ലേ പോകുന്നേ. പോട്ടെ. ഞാൻ ഏറ്റു. സുജാത, സ്റ്റാർട്ട് ചെയ്ത്
വണ്ടി പായണത് എങ്ങോട്ടാ ചാരായ കുപ്പി തുള്ളണ കണ്ടിട്ട കക്കാലം കണ്ട് ചാടണത് എങ്ങോട്ടാ പച്ചോല കോഴി കൂവണ കെട്ടിട്ടോന്നി പൂനുള്ളി പായുന്ന നേരം തോരാത്ത തേത്തുള്ളി തേടുന്ന നേരം കാണാത്ത പൂരങ്ങൾ കാണാനായി വേഗം കുതിച്ചു പച്ചല്ല ചങ്ങാതി മലമേലെ കരിനീല പുക തൂകി പിടികിട്ട കൂട്ടം കൂത്താടണ തകിട തകിടല്ലേ ചെറുകാലം താണ്ടുമ്പോൾ മുറിവീടി പുകയൂതി ചിരിതൂകി ചുമ്മാ കൂരായണ പാടും തരമല്ലേ കുന്നാളം സ്നേഹം വാരിത്തന്നാലും വേണ്ടെന്നെല്ലാം ഓതി താളം തുള്ളാതെ കില്ലാടി കുഞ്ഞാടേ മുത്തോളം ചാടിക്കേറി ആകാശം തൊട്ടെന്നോതിക്കൊണ്ട് കേമം ചൊല്ലാതെ കുറുവാളി ഭൂമിനെ കാണാത്ത പൂരങ്ങൾ കാണാനായി വേഗം കുതിച്ചു പോച്ചല്ല ചങ്ങാതി ഈ ചക്കട വണ്ടി പായണത് എങ്ങോട്ടാട്ട ചാരായ കുപ്പി തുള്ളണ കണ്ടിട്ട കുളമേറി പടുകൂറ്റൻ വളവേറി അടി തെറ്റാതേറെ പാഞ്ഞോടിയ ചിറ്റപ്പുലിയല്ലേ വേനൽ വഴി നീളേ ചെറുതൂകൾ കുളിരോടെ കുഴലൂതും നേരം പാടാനൊരു ആറ്റക്കിളിയുണ്ടോ വാനത്തെ മേഘം പോലെ താള കൂടോടി ചാടി ചാടി കാണാമെന്നൊന്നായി കണി കാണാ കോലങ്ങൾ നേരം പോയി നേരെ നമ്മൾ വേഗം പോയേറെ ദൂരം കാണിലേറെ ചെല്ലുമ്പോൾ തുടിവേള താളങ്ങൾ കണ്ണാടി വേണ്ട കാണാത്ത പൂരങ്ങൾ കാണാനായി വേഗം കുതിച്ചു പോച്ചല്ല ചങ്ങാതി ഈ ചക്കട വണ്ടി പായണത് എങ്ങോട്ടായി ചാരായ കുപ്പി തുള്ളണ കണ്ടിട്ട് കാക്കാലം കണ്ട് ചാരണത് എങ്ങോട്ടാ പച്ചോലക്കോഴി കൂവണ കെട്ടിട്ട എന്താ വേണ്ട നീ എന്താ വായം പൊളിച്ച് കിടക്കുന്നേ എന്തൊരു വലിയ കടയാടാ ഇത് നീ ഇതാണ് എടുത്തേ നിനക്ക് നല്ലൊരു ജീൻസ് എടുത്തൂടെ ഈ കാക്കി പാൻ എന്തിനാ എടാ കാക്കി ആവുമ്പോ കഴുകി ഉണക്കി എപ്പോഴും ഇടാം നമ്മുടെ ദാരിദ്ര്യം മറ്റുള്ളവരോട്ട് അറിയില്ലല്ലോ നീ ഷർട്ടൊന്നും എടുത്തില്ലേ അതിന് പകരം എന്താ എന്റെ മക്കൾക്ക് ഓരോ ജോഡി ഡ്രസ് എടുത്തു ഇത് മതിയടാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നീ ഒരു ഷർട്ട് എടുത്തേടാ എല്ലാം കൂടെ നിന്റെ മണ്ടയിൽ വെറുതെ എനിക്ക് വേണ്ട എനിക്ക് ഇത് മതി മതിയാക്കടാ ദൈവമേ മണി രണ്ടായി വിശന്നിട്ട് വൈടാ എല്ലാവർക്കും വിശക്കണ്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വല്ലതും കഴിക്കാം ചേട്ടാ ഇതൊന്ന് ബില്ലെടുത്ത് നീ തങ്കച്ചനല്ലേ
വെടിമറ തങ്കച്ചൻ. അതെ സർ. ജോൺ അവിടെ? ജോൺ സാറിനെ കാണുന്ന വിവരം എങ്ങനെയോ ചോർന്നിട്ടുണ്ട്. പരുത്തിക്കാടനും കൂട്ടരും അത് അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാ പെട്ടെന്ന് മീറ്റിംഗ് ഇങ്ങോട്ട് മാറ്റിയത്. മാത്രമല്ല ഈ ഒരവസ്ഥയിൽ ഇവിടെ വന്നാൽ അവരുടെ കയ്യിൽ പെടാൻ സാധ്യതയുള്ളത് കൊണ്ടാ ജോൺ പെട്ടെന്ന് മാറിയത്. സാർ വരും. നിന്റെ കാശ് കൊണ്ടല്ലോ എന്റെ ഹരി ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് കൊണ്ടല്ലേ ഇടാ നമ്മുടെ നാട്ടിൽ എത്ര പേര് ഗൾഫിന്ന് വരുന്നു ആരെങ്കിലും കൂട്ടുകാർക്ക് വേണ്ടി അഞ്ചിന്റെ പൈസ ചെലവാക്കുന്നുണ്ടോ ഇവൻ അതിനുള്ള മനസ്സുണ്ട് അതുകൊണ്ട് നമ്മളൊക്കെ കഴിച്ചു പോകുന്നു നമ്മൾ എന്ന വാക്ക് നീ അത്ര അമർത്തി ഉപയോഗിക്കണ്ട നീ എന്ന് പറഞ്ഞാൽ മതി അതെ ഞാൻ നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാര് സമ്മതിച്ചു വല്ലത് വേണമെങ്കിൽ ഓർഡർ ചെയ്യടാ ചേട്ടാ എനിക്കൊരു ലൈം ജ്യൂസ് ഇവർക്ക് നാലു പേർക്ക് ഒരു ഐസ്ക്രീം ഏതോളെ മെനു എടുക്കട്ടെ സർ അതെ മധുരം കുറച്ച് ലേശ മെനു എനിക്ക് എടുത്തു പിന്നെ അതെടാ എനിക്ക് ഷുഗറിന്റെ കംപ്ലൈന്റ് പെണ്ണ് കൊള്ളാം അല്പം ഫോർവേഡ് ആണെന്ന് തോന്നുന്നു ചുമ്മാ ഓ പിന്നെ ഫ്രൈഡ് റൈസ് വിത്ത് ചിക്കൻ ഡ്രൈ ഓക്കേ മാഡം ഓക്കേ എന്താടാ രണ്ടും കൂടെ പണി ഒപ്പിച്ചോ ഏതാടാ കിളി ഉണ്ടായിരി ഒരു തമാശയല്ലടാ തമാശയൊക്കെ നമ്മുടെ ഇടയിൽ മതി ഇത് വേറൊരു പണിന്റെ അത് ശരിയാവൂല നീ ഫോൺ ഓഫ് നമ്മുടെ അമ്മയും പെങ്ങളും ഒന്നല്ലല്ലോ ഒരു ഫിഗർ ഗോപ മതി നിന്റെ അനവസരത്തിലുള്ള ഫോൺ ഉപയോഗം തന്നെ ശരിയല്ല എപ്പോഴും അടിയെടുത്തെന്ന് പറയാൻ പറ്റില്ല ഓ പിന്നെ ഒന്ന് പോടാ എന്തായാലും ഫോൺ ഓഫ് ചെയ്തു പോരെ നമുക്ക് പോകാം പോകാം ഞാൻ ഒന്നും എടുത്തില്ല അവിടുന്ന് ഉസ്മാനെ എനിക്കെന്തോ പന്തികേട് വന്നു എന്ത് നമ്മൾ റെസ്റ്റോറന്റിൽ കണ്ടവന്മാരല്ലേ എന്തോ ഒരു പ്രശ്നം നടക്കാൻ പോകുന്ന പോലെ ഒരു ഇൻട്യൂഷൻ അതെ എനിക്കും തോന്നി മിക്കവാറും അമ്മമാരെ പെണ്ണെ കയറി പിടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ ആ നിനക്കും തോന്നിയില്ലേ എന്റെ മനസ്സ് പറയുന്നു അവളുമായി മുട്ടാവുന്ന ഒരു അവസരം അമ്മമാരെ എനിക്കുണ്ടാക്കി തരുമോ അത് ശരിയാ ഈ സിനിമയിലെ കാണുന്ന പോലെ നായിക രക്ഷിക്കാൻ നായകൻ ചെല്ലുന്നു അവളുമായി പ്രണയത്തിലാവും അതുപോലെ ഈ സിറ്റുവേഷനിൽ അവളെ രക്ഷിക്കാൻ നീ ചെല്ലുന്നു നീയുമായി പ്രണയത്തിലാവും അങ്ങനെ നീ മാത്രം ഹീറോ ആവണ്ടാ ഞാനും വരാം വാ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം എന്റെ വണ്ടിയുടെ അവന്റെ ഒരു വണ്ടി ഇവന്മാരിതിവിടെ പോയി സിഗരറ്റ് വലിക്കാനോ മറ്റോ പോയി കാണും പോയിട്ട് വരട്ടെ ഓട്ടന്മാർ ഞാൻ ആ പെണ്ണിന്റെ അവിടെ ഇവിടെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാ സമ്മതിച്ചില്ല എവിടെ നോക്കട്ടെ നോക്കുന്നു
എക്സ്ക്യൂസ് മീ നമ്മുടെ ഹരി ഉസ്മാനെ അവമാനിട്ട് തല്ലുന്നട ഞങ്ങളോട് കൂടെ കാണിക്കാന്നല്ലേ വിട്ടിട്ട് പോടാ അങ്ങനെ അങ്ങ് പറഞ്ഞോടി കൂടാ ഇത്രയധികം പണം ബാഗിൽ കൊണ്ടുവരുന്ന അടിച്ചുകൊണ്ട് പോകുന്നതിന് കുറ്റം പറയാനൊക്കില്ല ശ്രദ്ധിക്കണ്ടേ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല ഞാൻ നിങ്ങൾക്ക് എന്ത് സഹായം ചെയ്യേണ്ടത് അയ്യോ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട ഈ കാഷും തന്നാ മതി Anyways, I'm Anupama. Hello. Nyan Harikrishna. Hi. Hi, Nyan Suja. Hi. Nyan Suja. Idu Suraj, idu Gobal, idu endada ente pere? Usman. Ah, Usman. Marakkanda Nyan Suja. Prathivikarathinu cash tharunnayirikku nee vaangalle moshamaanu. Nyan vaanga. This is my card. Endha avashyam undengil enne vilikkana. Hey, endha avashyam? Ee jeevithathil nammal ini kaanamo ennu arilla. Pinnille. Anyway. Okay. Okay. Bye. See you. Bye. ചെറുതായി ഒന്ന് മയങ്ങുന്ന ശീലമുണ്ടേ അല്ല എന്നാ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നേ അത്തോട്ട് ഓവറായാലും വാള് വയ്ക്കാനുള്ള ഏരിയുണ്ട് ഇത് അച്ഛന് തരാൻ വേണ്ടി തോമസ് സാറ് തന്നു കേട്ടാ പിന്നെ ഗൾഫിൽ എന്നാ ഉണ്ട് ഹരി വിശേഷങ്ങള് നിറച്ച് അറബികൾ ഇവൻ പറയുന്നേ അല്ല അവിടെ തോമസ് ഉണ്ടെങ്കിൽ കുടുംബത്തിന് സുഖം തന്നെ അല്ലയോ പിന്നെ അവര് കഴിഞ്ഞ ആഴ്ച പുതിയ ഫ്ലാറ്റിലേക്ക് താമസം മാറ്റിയുള്ളു കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു ഷോ പറഞ്ഞു പറഞ്ഞു സമയം പോയി നിങ്ങൾ ഇരിക്കാനെ വിളിക്കാവേ എന്തൊരു സ്നേഹം ചേട്ടത്തേക്ക് എന്നെ ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ അതും എയർപോർട്ടിൽ വെച്ച് ഇവിടുത്തെ അച്ഛന് ഇങ്ങനെ തന്നെ ആയിരിക്കും ഈ അച്ഛായന്മാരൊക്കെ നല്ല പൂശികാരെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ അടിച്ച് ഫിറ്റായി പോയ ആരെങ്കിലും ഒക്കെ വണ്ടി ഓടിച്ചോളണം ഇത് ഞാൻ ഈ ട്രിപ്പിന് വന്ന തന്നെ ഇവിടുത്തെ അച്ചായന്റെ കള്ളു കുടിക്കാനാ മാത്രമല്ല അച്ചായൻ സ്നേഹത്തോടു കൂടി തരുമ്പോ നോ എന്ന് പറയാൻ പാടില്ല അത് ചിലപ്പോ ഈ അച്ചായന്മാർക്ക് സഹിക്കില്ല ആരും പണയണ്ട ഈ അച്ചായന്മാരൊക്കെ നല്ല ആണുങ്ങളായിരിക്കും നമ്മുടെ മമ്മൂക്ക ഒരു പടത്തിൽ പറയുമല്ലോ ഞാൻ നല്ല കാഞ്ഞിരപ്പള്ളിക്കാരൻ നസ്രാണിയാണ് ഇല്ലേ പിന്നെ നമ്മുടെ ലാലേട്ടന്റെ നല്ല കോട്ടയ അച്ചായൻ എടാ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പിലെ നമ്മുടെ ആ സോളമൻ നല്ല അച്ചായനല്ലേ ഒക്കെ നല്ല അടിക്കാറല്ലേ ഇവിടുത്തെ അച്ചായനും ഒട്ടും മോശമാവില്ല നീ നോക്കിക്കോ ആ പിന്നെ അച്ചായൻ നല്ല പന്നി ഇറച്ചി സ്കോച്ചൊക്കെ കൊണ്ടുപോയി വലിച്ചു വാരി തിന്നുകളായിരുന്നു അതാ അതാ എനിക്ക് നിന്നോട് പറയാൻ തന്നെ വെറുതെ അലമ്പാക്കരുത് എത്തിയോ എവിടായിരുന്നു എന്നതാ നിങ്ങൾ ഇത്ര വൈകിയേ കൃത്യനിഷ്ഠ അതെനിക്ക് നിർബന്ധവാ ഉച്ചക്ക് 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് സമയം ഇപ്പൊ എത്രയായി അച്ചായ 4.5 മണിക്കൂർ ലേറ്റ് ഞാനും ലീലാമയും കൃത്യം ഉച്ചക്ക് 1 മണിക്ക് ഭക്ഷണം കഴിക്കും കൃത്യനിഷ്ഠ അതാണ് ജീവിത വിജയം നേടിത്തരുന്നത് നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് ഉച്ചക്ക് ഊണ് ലേറ്റായി ഇവരൊക്കെ കൂട്ടുകാരായിരിക്കും അല്ലയോ അതെ അത് ഉസ്മാൻ ഇത് സൂരജ് ഇത് ഗോപൻ ഇത് ഞാൻ സുജാത ഇവൻ ആള് ശരിയല്ലല്ലോ ഞാൻ ഡീസന്റ് അല്ല ഇയാള് ഡീസന്റ് അല്ല ഇയാള് കള്ളുടിച്ചിട്ടില്ലയോ ഇയാടെ വായി എന്നുള്ള കുമുകുമെന്നുള്ള നാട്ടം കള്ളിൻ്റെതല്ലയോ അത് ഈ ചെറിയൊരു ബിയർ ബിയർ എന്താ കള്ളല്ലയോ കൊച്ചമാരെ ഞാനെല്ലാം തുറന്നു പറഞ്ഞ കൂട്ടത്തിലാണ് എനിക്ക് കള്ളുകൂടി മറ്റു ഇഷ്ടമുള്ള കാര്യമല്ല എന്നാ തന്നെ വെറുതെ ശരീരം കേടാക്കുന്നത് നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലയോ എന്റെ കർത്താവേ ഈ മനുഷ്യൻ സുവിശേഷം തുടങ്ങിയോ നിങ്ങളോ തുടത്തില്ല പിള്ളേരല്ലയോ കൂട്ടു കൂടുമ്പോ ഇതൊക്കെ കാണും നിങ്ങൾ വന്ന് കാപ്പ് കുടിക്കും മക്കളെ അല്ല ഞങ്ങൾ ഇറങ്ങോ അതെന്നാ പരിപാടിയാ 1-2 ദിവസം ഇവിടെ തങ്ങി വെച്ച് പോയാ പോരായോ അല്ല ഞങ്ങളൊന്ന് വാഗണൊക്കെ ഒന്ന് കറങ്ങി നാളെ വാഗമണ്ണില് അത് ഞങ്ങള് കൂട്ടുകാരെ കേട്ടൊന്നൊരു ഇവനുമായിട്ടോ കള്ളുകൂടിയായിരിക്കും ശരിയാകത്തില്ല നിങ്ങള് മക്കളെ നിങ്ങൾ എന്നതാ വിചാരിച്ചേ പാല വരെ വന്ന പോലെ അല്ല ഇനി അങ്ങോട്ട് കയറ്റോ ഇറക്കോ നിറയെ കൊക്കെ ഉള്ള ഇടവാ
ഇവനെ പോലെ കള്ളുകുടിയനെ ഒരു ഡ്രൈവറെ കൊണ്ട് വാഗമണ്ണിലേക്ക് പോയി ശരിയാവത്തില്ല, ഒട്ടും ശരിയാവത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? ഒന്നും പറയണ്ട, നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് പോയി ശരിയാവത്തില്ല. എന്റെ വീട്ടിൽ വന്നിട്ട് പോയ നിങ്ങൾ വല്ല കൊക്കയിൽ വീണ് തട്ടിപ്പോയാൽ ആര് സമാധാനം പറയും? എന്നെ മനുഷ്യ അവര് പിള്ളേരല്ലേ, അവര് പോയി അടിച്ചു പൊളിക്കട്ടെ. നീ എന്നതാ ലീലാമ്മ പറയുന്നത്? അവര് നമ്മുടെ വീട്ടിൽ വിരുന്ന് വന്നവരല്ലയോ, അവരുടെ സുരക്ഷ നമ്മുടെ ചുമതലയല്ലയോ. ശരി, നീ പറഞ്ഞ സമ്മതിച്ചു, പക്ഷെ അവരെ ഒറ്റയ്ക്ക് വിടുന്ന പ്രശ്നമില്ല, നിയന്ത്രിക്കാൻ ഒരാളുണ്ടാവണം. ഞാൻ തന്നെ കൂടെ പോയാൽ എന്നെ ഇവർക്ക് താമസിക്കാൻ നമ്മുടെ എസ്റ്റേറ്റ് ബംഗ്ലാവ് ഉണ്ടല്ലോ അവിടെ. ഇയാൾ അച്ചായനൊന്നുമല്ല, വേറെ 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 വിശേഷമൊന്നും ഇല്ല. ഞങ്ങളുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ താമസിച്ചാ മതി കേട്ടോ, ഇരിയാനും കൂടെ വരും. അവൻ എന്നതാ, ഞാൻ കൂടെ വരുന്നവന് പിടിച്ചില്ല. അയ്യോ, അതൊന്നുമല്ല അച്ഛായ, അവൻ വണ്ടി എടുക്കാൻ പോയതാ. അച്ഛായൻ വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. മൊത്തം ചളാവുന്ന ലക്ഷണം. ഈ അച്ഛായൻ നമ്മുടെ ട്രിപ്പ് കൊളവാക്കും ഉറപ്പാ. എന്തൊക്കെ ആയിരുന്നു, മമ്മൂക്ക, ലാലേട്ടൻ, ആണുങ്ങളായ പൂശികാരായ അച്ചായന്മാർ. സുജാതോ അച്ചായന്റെ രൂപത്തിലാണല്ലോ പാര വന്നത്. അച്ചായ എന്റെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. ഈ പാട്ട വണ്ടിയല്ലാന്നോ ഇത്രയും ദൂരം പോകുന്നേ? പാട്ട തന്റെ എന്റെ കർത്താവെ, ഒരു കുഴപ്പവും കൂടാതെ എത്തേണ്ടടുത്ത് എത്തിച്ചേക്കണേ. ഇരാമേ പെട്ടി എന്നെ സൂക്ഷിച്ചു പോണേ. സൂക്ഷിച്ചേ പോകത്തോട്ടോ. എന്നതാ എല്ലാരും മൂകരായിരിക്കുന്നേ, വീട്ടിൽ വന്നപ്പോഴുള്ള ഉഷാറൊന്നും കാണുന്നില്ലല്ലോ. എന്നതാ ഹരി? ഏയ്, അങ്ങനെയൊന്നുമില്ല ചായ, ഞങ്ങളിങ്ങനെ സുജാതന്റെ മുഖം എന്നാ കടന്നലൂത്തിയമാരി വീർത്തിരിക്കുന്നേ. കടന്നലൂത്തിയൊക്കെയല്ലേ, ഒരു അച്ചായൻ കടന്നില്ല. ഞാൻ വല്ലതും പറഞ്ഞാ? ഒന്നും പറഞ്ഞില്ല അച്ചായ. ഈ കാഞ്ഞിരപ്പള്ളിക്കാർ അച്ചായന്മാരെ നല്ല തണ്ണേടിയെന്ന് പറയുന്ന നേരാണ്. കാഞ്ഞിരപ്പള്ളിക്കാരെ പറഞ്ഞാലുണ്ടല്ലോ. എടോ, കാഞ്ഞിരപ്പള്ളി, കോട്ടയം, പാല ഇവിടെയൊക്കെ ഉള്ള നല്ല ക്രിസ്ത്യാനികൾ ആരും ഇപ്പൊ കള്ളു കുടിക്കാറില്ല. അതൊക്കെ പണ്ട് വെടിയിറച്ചി, പോത്ത്, കള്ള്, കപ്പയും ബീഫും ഒക്കെ ആയിട്ട് അപ്പനപ്പന്മാർ ആഘോഷം ജീവിച്ച കൂട്ടരാ. ജീവിക്കാൻ അവർ കൂടാത്തത്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴത്തെ ജനറേഷൻ ഡീസന്റ് ആണല്ലേ. ഇവിടെ വണ്ടിക്ക് ബുക്കും പേപ്പറൊക്കെ ഉണ്ടല്ലോ. വേണ്ടാതിനം പറഞ്ഞ കൈ വിടുന്നു, സ്റ്റീറും പിടിക്കണോ? എന്തെങ്ങനെ വർക്കി സാർ വന്നു. കുറച്ച് വൈകിപ്പോയടോ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന വിവരം ഫ്രാൻസിസ് പറഞ്ഞിരുന്നു. എന്ത് ചെയ്യാനാ, ഇലക്ഷൻ കമ്മിറ്റി മീറ്റിംഗ് അല്ലേ, ഒരുത്തനും വിട്ടുതരുന്നില്ല. എല്ലാ ലെവലാതിക്കും സീറ്റ് വേണം. സ്വന്തം കഴിവിൽ ജയിക്കാൻ കഴിയുന്ന ഒരുത്തനും ഉണ്ടായിട്ടല്ല. ഇപ്പോഴത്തെ ഭരണക്കാരുടെ ഗുണപതികാരം കൊണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ഏത് കുറ്റിച്ചൂലി എന്നാലും ജയിക്കും. ഫ്രാൻസിസെ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കും, എന്നാൽ താൻ ഓരോ ചായ കൂടി എടുക്കാൻ പറയൂ. എന്താണോ കമ്മീഷണറെ, തന്റെ കീഴുദ്യോഗസ്ഥൻ ഷാജിയെ പൂട്ടിക്കെട്ടാൻ തന്നെ തീരുമാനിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് മുകളിലേക്ക് വളരുന്ന ഒരു പാഴ്മരം, അതിനെ വെട്ടിക്കളയാൻ പട്ടാളത്തെ വിളിക്കേണ്ട ഗതികേടിലാണല്ലോ കമ്മീഷണറെ. സാറിന് അവനെ നല്ലോണം അറിയാലോ, പണ്ടൊരു കേസിൽ സഭാ നേതാക്കന്മാരെ കൊണ്ട് പറയിക്കാൻ ശ്രമിച്ചതിന്റെ അനന്തരഫലം എന്തായിരുന്നു ഞാൻ ഓർമ്മിക്കണ്ടല്ലോ. പോവാടോ, എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം. അത്ര പെട്ടെന്നൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല അവനെ. അവനെ അങ്ങനെ ഓർമ്മ വെച്ചുകൊണ്ടിരുന്ന മാത്രം പോരു സർ, അവരെന്നും നമ്മളെ ഓർക്കുന്ന എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ തട്ടിൽ ജോണിനെ വെച്ച് അവ എന്നെ കൊടുക്കും. ഞാൻ കുടുങ്ങിയ പിന്നെ അതെന്റെ മാത്രം പതനമാവില്ല. നിങ്ങളെ കൊണ്ട് നടക്കില്ലെങ്കിൽ പറ, ഒരവസാനത്തെ കളിക്ക് ഞാൻ തയ്യാറാ. അതോടെ അവസാനിക്കും അവനും ഞാനും നിങ്ങളും എല്ലാം. വേണോ, സിറ്റി പോലീസിലെ ഒരു പിയറ സിഐക്ക് മുന്നിൽ പരുത്തിക്കാടൻ ഷാജി കീഴടങ്ങേണ്ടി വന്നാൽ ഇറങ്ങും ഞാൻ ഒടുക്കത്തെ ഇറക്കം. ക്ഷമിക്കന്റെ ഷാജി, അതിന് തക്കതൊന്നും ഇവിടെ സംഭവിച്ചില്ലല്ലോ. ഇതുവരെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒന്നിച്ചല്ലേ നേരിട്ടത്. ഇതും അങ്ങനെ തന്നെ നമ്മൾ അവസാനിപ്പിക്കും. അതെന്താ കമ്മീഷേ, അവന് മാത്രം സിറ്റി പോലീസിൽ ഇത്ര അപ്രമാദിത്വം? അവന്റെ ഈ തിളപ്പിന് കാരണം മറ്റൊന്നുമല്ല സാറേ, ജനപിന്തുണ. മറ്റൊരു പോലീസുകാരനും അല്ലാതെ ജനപിന്തുണ അവനുണ്ട്, പ്രത്യേകിച്ച് സാറിന്റെ പാർട്ടിക്കാര്. എന്റെ പാർട്ടിക്കാര്? ആ ചത്തുപോയ പണ്ട അണികളല്ലേ അവന്മാര്, അവർക്കാവശ്യം എന്റെ ചോരയാ. അതിനുവേണ്ടി അവർ ഈ കളി കളിക്കുന്നത്. പക്ഷെ അവന്മാരെക്കാൾ ഒരുപാട് സമരങ്ങളും തെരഞ്ഞെടുപ്പും കണ്ടിട്ടുള്ളവനാ ഈ കുമ്പളം വർക്കി. ഇടോ കമ്മീഷൻ, അവനെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ എന്തെങ്കിലും വഴി ഉണ്ടോടോ തന്റെ മനസ്സിൽ? നോ സർ, ഒന്നാമത് ഒരു ട്രാൻസ്ഫർ കഴിഞ്ഞവൻ ചാർജ് എടുത്തിട്ട് 6 ദിവസമേ ആയുള്ളൂ. മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാനം വരും മുമ്പേ സ്ഥലം മാറ്റേണ്ടവരുടെ പട്ടിക നേരത്തെ തയ്യാറാക്കിയതാ. അതിൽ ഇവനില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലംകാരനല്ലാത്തതുകൊണ്ട് ആ വകുപ്പ് നിലനിൽക്കില്ല.
പോരാത്തിന് അവനുള്ള ജനപിന്തുണ കാരണം പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ല സാർ. താൻ എന്താ പറഞ്ഞത്? ജനപിന്തുണ മതിയടോ. ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളുടെ മേലുള്ള ആധിപത്യമാണ്, അല്ലാതെ ജനങ്ങൾക്ക് ഞങ്ങളുടെ മേലുള്ള ആധിപത്യം അല്ല. പിന്നെ ആ സി ഐയുടെ ജനപിന്തുണ, അതും എന്റെ പാർട്ടിക്കാരുടെ, അതും മതിയടോ അവന്റെ കസേര താൽക്കാലികമായി തെറിപ്പിക്കാൻ. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുള്ള പോലീസ് ഉദ്യോഗസ്ഥന് ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് തെളിയിക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടോ? നാളെ തന്നെ താൻ ഡി ജി പിക്ക് ഒരു റിപ്പോർട്ട് അയക്കണം. ഡി ജി പിക്ക് റിപ്പോർട്ട് കിട്ടിയാൽ മറ്റന്നാൾ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാലും അവന്റെ കസേര തെറിപ്പിക്കാം. ഒരു രക്തരഹിത വിപ്ലവം ആർക്കുമൊന്നും നഷ്ടപ്പെടാതെ. പക്ഷേ അതിനു മുമ്പ് തട്ടിൽ ജാൻ അവന്റെ കയ്യിൽ പെടരുത്. ഈ കേസ് കോടതിയിലും എത്തരുത്. കമ്മീഷണറെ അത് തന്റെ ചുമതല. അതിനു മുമ്പ് ആ സി എ നിങ്ങളൊന്ന് വിളിക്കണം, ഒരു കൂടിക്കാഴ്ചയ്ക്ക്, ഒരു അവസാന കൂടിക്കാഴ്ച. നാളത്തെ ഒരു ദിവസം അതെല്ലാവർക്കും നിർണായകമാണ്. രാജി, നിന്റെ അനിയനായ എടുത്തിയാട്ടക്കാരനോട് ഉഴപ്പത്തിലൊന്നും പോയി ചാടരുതെന്ന് പറഞ്ഞേക്കാം. തീർച്ചയായും സാറേ, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. വർഗീസ് സാറേ, എന്നാലും സാറിന്റെ ഒരു ബുദ്ധി, പ്രായം കൂടുന്തോറും ബുദ്ധിയും കൂടിക്കൂടി വരികയാണല്ലോ. വെറുതെ അല്ല സാറിനെ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യം എന്ന് വിളിക്കുന്നത്. ലൂയിസേ, ഓ നീയൊക്കെ ഇന്നലത്തെ തലമുറയിൽപ്പെട്ട വില്ലനാ. ഞാനോ കഴിഞ്ഞ 7 തലമുറയ്ക്ക് ഞാൻ തന്നെയാണോ വില്ലൻ? ഇത് ഇവിടുത്തെ സൂപ്പർവൈസർ. എന്നാ അവിടെ ഇറങ്ങി വരാൻ താമസം? അകത്ത് ഇച്ചിരി ജോലി കൂടി ബാക്കിയുണ്ടായിരുന്നു. വിളിച്ചു പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാക്കി. ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൂടെ? നമ്മുടെ റോഡിൽ കൂടെ വന്നില്ലയോ, നല്ല ക്ഷീണം. ഞാൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ. ആ കാരണം ഒരകത്ത് പോയി, ഇനി സമയങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് ഒന്ന് പോടാ. നിനക്ക് അങ്ങനെ പറഞ്ഞാ മതി, എനിക്ക് ഇങ്ങനെ നാളെയും കാണേണ്ടി വരും. ഏതായാലും വന്നു, ഇനിയിപ്പോ ഒരു രാത്രിയല്ലേ, അത് നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ കഴിച്ചുകൂട്ടാം. എല്ലാവരും തൽക്കാലം ഇവിടെ ഇരിക്കേ, പെട്ടെന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ട് മുറി മുഴുവനും വൃത്തിയാക്കാൻ ഒത്തില്ല. ഇപ്പൊ ശരിയാക്കാം, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ കൊടുത്തുവിടാം. നമ്മളൊരു ടൂറ് വന്നിട്ട് അതും കൊടും തണുപ്പുള്ള ഈ വാഗമണ്ണില് രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ ഈ ടൂറ് വെറുതെ ആയല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ആ കാരണവർ ഉറങ്ങിയിട്ട് അടിക്കാം. കാരണവർ ഉറങ്ങിയിട്ട് അടിക്കുന്നതിന് ഇപ്പൊ പോയി രണ്ടെണ്ണം കൊടുക്കാം. ആ അടിയല്ല ഈ അടി. ഇവിടെ ടൂർ എന്ന് പറയുന്ന ഒരുതരം സ്വാതന്ത്ര്യമാണ്, എല്ലാത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അത് നമുക്ക് നഷ്ടപ്പെട്ടില്ലേ? നീ എന്താ ഉണ്ടായിരിക്കുന്നെ? പാലയിൽ അച്ചായം, വാഗമണ്ണിൽ അടിപൊളി ഒക്കെ പോയല്ലേ? എന്തെല്ലാം പ്രതീക്ഷയായിരുന്നു. സിനിമയിലെ അച്ചായനെ പോലെ ഒരു അച്ചായനെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ. നിങ്ങൾക്ക് അടിച്ചു പൊളിക്കണം, അത്രയല്ലേ വേണ്ടു? അതെ, അതിനുള്ള ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നാളെ നമ്മൾ അച്ചായൻ ഒഴിവാക്കി വേറെ എവിടെയെങ്കിലും പോകും, ഫുൾ ഫ്രീ. എന്താ പോരെ? നാളെ ഓക്കെ, ഇന്നത്തെ ദിവസം പോയില്ലേ. ഇതെന്തോടെ ഇവിടെ തൃശ്ശൂർ പോരോ? എന്നതാ പിള്ളേരെ വായം പൊളിച്ചിരിക്കുന്നത്? ആരെയും വിഷമനം തന്നെയാണ്. നിങ്ങൾ എന്നതാ എന്നെ കുറിച്ച് കരുതിയേ? ഞാനും നിങ്ങളെ പോലൊക്കെ തന്നെയാണ്, പ്രായം ഇച്ചിരി ആയതേ ഉള്ളൂ. മനസ്സിപ്പോഴും പതിനെട്ടേ കണ്ടില്ലയോ? നീലമ്മയുടെ തൊന്നും നടക്കത്തില്ല. സുജാതോ എങ്ങനെയുണ്ട്? നിന്റെ വിഷമമൊക്കെ തീർന്നാ? എന്റെ അച്ചായ ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. അച്ചായനാണ് അച്ചായ, യഥാർത്ഥ അച്ചായൻ. എന്തോ ഒരു ആന്റി മാർ അച്ചായ. ഇതൊന്നും അല്ല ആന്റി. ആന്റി അല്ലേ ഇതോ വരുന്നത്. ജഗ ജഗ ജഗ. മഴ പോലെ പെയ്യ
റെഡി. ആ ഒന്ന് നിന്നേ. നീ എവിടെയാ? ഞാനൊന്ന് സാറയുടെ വീട് വരെ. പുറത്തു പോകുന്നൊക്കെ കൊള്ളാം, പക്ഷേ പ്രശ്നങ്ങളൊന്നും പോയി ചാടരുത്. ഇന്നത്തെ ഒരു ദിവസം നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. വർക്കി സാർ പ്രത്യേകം നിന്നോട് പറയാൻ പറഞ്ഞു. ശരി. ഇനി എപ്പോഴാ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ? അച്ഛനെപ്പ വിളിച്ചാലും പറഞ്ഞത്തില്ല ഞങ്ങള്. ഞങ്ങൾക്ക് സ്വർഗം അപ്പൊ ഇറങ്ങട്ടെ. മീൻകറി അസലായിരുന്നു. മര്യാദ കറിച്ചക്കന. ആദ്യം ഞാൻ അങ്ങനല്ലേ ഇതിനെ കുറിച്ച് വിചാരിച്ചിരുന്നത്. സ്നേഹം ദുഃഖമാണ് ഞാൻ. എന്നതാ ചെറുക്കൻ നിങ്ങളുടെ സ്നേഹം? വന്നപ്പോ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അതെ, ഞാൻ അവനെ ഉപദേശിച്ചടിയില്ല. പക്ഷെ അവൻ ഇത്ര പെട്ടെന്ന് നന്നാവും എന്ന് വിചാരിച്ചില്ല. എന്ന പിന്നെ നമ്മുടെ അന്നക്കുട്ടിയുടെ മോനെ കൂടെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ മേലേ. അവന് വെള്ളപൊടി പെണ്ണുപൊടിയൊന്നുമില്ല എന്നെ. അല്ലേ, നീ പോയി എല്ലാവരോടും വരാൻ പറ. എന്താ ലോയിച്ചേട്ടാ? അവൻ എത്തിയിട്ടുണ്ട് തട്ടിൽ ജോൺ. വൈറ്റിലെ ബൈപ്പാസിൽ അവന്റെ വണ്ടി കണ്ടതായി പോതുരാജൻ പറഞ്ഞു. ഇവിടെ മറ്റവരോട് വെടിമറ തങ്കച്ചൻ. തട്ടിൽ ജോൺ അവനെ നഗരത്തിൽ നിന്നും ജീവനോടെ തിരിച്ചു പോകരുത്. ഇന്ന് രാത്രി ഇരുട്ടി വിളിക്കും മുമ്പ് അവന്റെ ശവം വീണിരിക്കണം. അവന്റെ രക്തം പുരണ്ട കത്തിയല്ലാതെ ഒരുത്തനും തിരിച്ചു വന്നേക്കരുത്. ഓ ശരിഷേട്ടാ, ഞാൻ ജോൺ, തട്ടിൽ ജോൺ. നീ ഈ നഗരത്തിൽ കടന്ന വിവരം ഇതിനകം ഷാജി അറിഞ്ഞു കാണും. സിറ്റി പോലീസ് നെറ്റ്വർക്കിനേക്കാൾ മികച്ച നെറ്റ്വർക്ക് ഷാജിക്കുണ്ടെന്ന് എനിക്കറിയാം. ആ നെറ്റ്വർക്ക് എങ്ങനെ ജാമാക്കണമെന്നും എനിക്കറിയാം. ഷാജിയും അവന്റെ ഗുണ്ടകളും നിന്റെ രക്തത്തിന് വേണ്ടി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നീ ഇപ്പൊ അറസ്റ്റ് ഭരിക്കണം. നീ കീഴടങ്ങിയാൽ പിന്നെ നിന്റെ സുരക്ഷിതത്വം ഞാൻ ഏറ്റു. സോറി സാർ, സാറിന്റെ എന്നല്ല, ഈ സിറ്റി പോലീസിലെ ഒരു ലോക്കപ്പിനെയും എനിക്ക് വിശ്വാസമില്ല സാർ. പരുത്തിക്കാടൻ ഷാജിയും അവന്റെ ഗുണ്ടകളും എവിടെയുണ്ടെന്ന് സാറിനേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് നാളെ കോടതിയിൽ ഹാജരാകുന്നതുവരെ എന്നെ സംരക്ഷിക്കാൻ എനിക്കറിയാം. സാർ ധൈര്യമായിട്ട് പൊയ്ക്കോ. നാളെ 11 മണിക്ക് ഞാൻ കോടതിയിൽ ഹാജരുണ്ടാവും. അത് സാറിന് വേണ്ടിയോ ചത്തുപോയ ജേമി പടമാടന് വേണ്ടിയോ അല്ല, എനിക്കു വേണ്ടി, എന്റെ കുടുംബത്തിനു വേണ്ടി, എന്റെ സഹോദരിയെ ചതിച്ച ഫ്രെഡിയോടും അവന്റെ ചേട്ടനോടുമുള്ള എന്റെ പ്രതികാരമാണത്. ഓക്കെ ജോൺ, ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ടേക്ക് കെയർ. അവൻ നിന്റെ കണ്ണട്ടത്തുണ്ടാവണം. ഞാനത് പുറപ്പെട്ടു കഴിഞ്ഞു. സിഗ്നൽ വീണിരുന്നെങ്കിൽ ഈ ട്രാഫിക് ബ്ലോക്കിലൊന്നും പെടാതെ കൊണ്ടുപോകേണ്ടത് വണ്ടി ഓടിക്കുന്നവന്മാരെ കടമയാണ്. നല്ല ഡ്രൈവർമാരങ്ങനെ. അതെടാ, ഞാനൊരു നല്ല ഡ്രൈവറാണ്. ഞാൻ എല്ലാ ദിവസവും എറണാകുളത്ത് വരുന്ന ആളല്ലേ. അപ്പൊ പിന്നെ എവിടെ ബ്ലോക്ക് ഉണ്ടാവും ഉണ്ടാവൂല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്ന് പോടാ. പിന്നല്ലാതെ ഞാൻ മനഃപൂർവ്വം ബ്ലോക്കിൽ കൊണ്ട് ഇട്ടതാണെന്നല്ലേ നിന്റെ ഒക്കെ വിചാരം. നിനക്ക് എന്തിന്റെ സുഖടാ? തമാശ പറഞ്ഞാലും മനസ്സിലാവൂല. എന്റെ തല ഇതാരോ ഇടുത്തടാ ബാക്കിൽ. ഏതാ വേണ്ട?
കഷ്ടകാലത്ത് നീ പൊട്ട വണ്ടിയിൽ വരാൻ തോന്നിയത് ഛേ അവൻ കഷ്ടപ്പെട്ട് വന്നു ഓട്ടടാ അവനിട്ട് നീ പറഞ്ഞ കൊടുത്തില്ലേ അവന്റെ മൂക്കിന് ചോരയും വന്നു പോരാത്തതിന് ഇവന്റെ പെർഫോമൻസ് കൂടെ ഉണ്ടായ സുന്ദരിയെ പെങ്കൊച്ചും കണ്ടു നിനക്കത് പോരെ പക്ഷെ ശരിക്കും കൊടുക്കാൻ പറ്റില്ല സൂരജ നീ അതിലിട്ട് പിടിച്ചോണ്ടിരിക്കാതെ പെട്ടെന്ന് സ്പാനർ ഇങ്ങടുത്തെ ഓ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞോ എന്തായാലും നിങ്ങളെ കൈവെക്കണ്ടായിരുന്നു ചേട്ടൻ കണ്ടതില്ല അവൻ ഞങ്ങളുടെ വണ്ടിയിൽ വന്നിടിച്ചത് സംഭവം ഒക്കെ ശരിയാ പക്ഷേ നിങ്ങളെ തല്ലണ്ടായിരുന്നു എന്താ ചേട്ടനായുള്ള വക്കാലത്ത് വന്നിരിക്കുക അയ്യോ ഞാൻ ആരുടെയും വക്കാലത്തായിട്ട് വന്നതല്ല ഒരു സത്യം പറഞ്ഞെന്ന് മാത്രം ആട്ടെ അതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ അവനാരാ ഞങ്ങക്കെന്താ അവനെന്താ കൊമ്പുണ്ടോ ആ കൊമ്പും തുമ്പിക്കൊക്കെയുള്ള ആളാ നല്ല അസൽ മൃഗം ഫ്രെഡി പരുത്തിക്കാടൻ ഷാജി എന്ന് കേട്ടിട്ടുണ്ടോ അയാളുടെ അനുജനായ കക്ഷി ഏത് പരുത്തിക്കാടനായാലും ഞങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് പരുത്തിക്കാടൻ ഷാജി അറിയില്ലേ ഞങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം അന്വേഷിക്കുന്നത് നിങ്ങൾ എവിടത്തുകാരാ ചേട്ടാ ഞങ്ങൾ തിരുവല്ലമലക്കാരാ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിയാ ഓ അപ്പൊ അതാ കാര്യം മക്കളെ നിങ്ങൾ കൈവച്ചത് നിസ്സാരക്കാരനല്ല ഈ കൊച്ചി അടക്കി ഭരിക്കുന്ന ഗുണ്ടാ നേതാവ് പരുത്തിക്കാടൻ ഷാജിയുടെ അനുജൻ ഫ്രെഡിയെയാ അവൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ ഇതിനകം നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ വണ്ടിയെ കുറിച്ചൊക്കെ അവൻ വിളിച്ചു പറഞ്ഞു കാണും അടെ നിങ്ങൾ ഏത് വഴിയാ പോകുന്നത് വേണ്ട നിങ്ങൾ പാലാരിവട്ടം ബൈപ്പാസ് കടക്കില്ല ഇത് മൊത്തം പരുത്തിക്കാടൻ ഷാജിയുടെയും കൂട്ടന്റെ ഏരിയയാണ് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും നേരെ ടൗണിലേക്ക് കിടക്ക് അവിടെ നിന്ന് ഗോശ്രീ പാലം വഴി വൈപ്പിൽ നിന്നും കൊടുങ്ങല്ലൂർ എത്താം പിന്നെ തൃശ്ശൂരും അല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല എന്ത് കുഴപ്പം എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ച് നേരിടും നീ എന്തീ പറയണേ ഈ ഗുണ്ടകളായിട്ട് നമ്മൾ ഏറ്റുമുട്ടാനോ വേണ്ടാത്തതിനൊന്നും പോണ്ട ഉള്ള നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ വഴി നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാം വണ്ടി ഇപ്പൊ ഏകദേശം ഓടാൻ പാകത്തിനായി തൽക്കാലം നമുക്ക് ഇവിടുന്ന് വിടാം ചേട്ടൻ പറഞ്ഞ വഴി ഏതാന്ന് പറഞ്ഞേ ഗോശ്രീ പാലം വഴി വൈപ്പില്ലെത്തുക അവിടെ നിന്ന് നേരെ കൊടുങ്ങല്ലൂർ ഒറ്റ വഴിയാ അതല്ലേ ശരിടാ സാധിക്കെ നീയും ടോണിയും കൂടി പെട്ടെന്ന് ഗോൾസൂപ്പിന് മുമ്പിലെത്തണം അതെ ഷൗക്കത്തിനോടും ടീമിനോടും ഞാൻ പറഞ്ഞ വണ്ടിയെ വൈറ്റ് ലൈനിൽ ഫോളോ ചെയ്യാൻ പറ പാലക്കാട് രജിസ്ട്രേഷൻ വണ്ടി വേഗം പാലാരിവട്ടം ബൈപ്പാസ് കടന്നാവുമ്പോൾ പോരുത് ഓക്കെ എന്റെ ശരീരത്തിൽ കൈവച്ചിട്ട് അവന് ജീവനോട് പോയില്ല ഗോൾസൂക്കിന് മുമ്പില് സാദിഖിന്റെ വണ്ടി വരും നീ അതി കയറി വീട്ടിലേക്ക് വിട്ടോ പിന്നെ ഷാജിയേട്ടനോട് പറയാൻ നിന്ന എന്റെ സ്വഭാവം അറിയാലോ നിനക്ക് അതെ അതെ അതൊന്നും ഒരു പ്രശ്നമാവില്ല ഇനി അഥവാ അത് മറികടക്കണമെങ്കിൽ മന്ത്രി നേരിട്ട് ഇടപെടും നിങ്ങൾ എന്തിനു പേടിക്കണം ഈ നഗരത്തിന്റെ കംപ്ലീറ്റ് ലോ ആൻഡ് ഓർഡർ എന്റെ അധികാര പരിധിക്കുള്ളിലാണ് അവിടെ എനിക്കെതിരെ ഒന്നും ഞാൻ ഇതുവരെ വെച്ച് വാഴിച്ചിട്ടില്ല ഇനിയോട്ട് വാഴിക്കേയില്ല നോ പ്രോബ്ലം ഓക്കെ സമയം എന്തായി ആറര മണിക്ക് തന്നോട് റിപ്പോർട്ട് ചെയ്യാൻ ഇപ്പോഴാണോ വരുന്നത് സോറി സർ ഒരു കേസിന്റെ ആവശ്യത്തിന് പോയതുകൊണ്ട് സ്റ്റോപ്പ് ഇറ്റ് എന്തോ വിചാരിച്ചിരിക്കുന്നത് ഞാൻ എന്താ കളിപ്പാവുകയാണെന്നോ ആറ് ഉപ്പെന്ന് പറഞ്ഞാൽ ആറ് ഉപ്പായിരിക്കണം കേസ് അന്വേഷിക്കാൻ പോയിരിക്കുന്നു ഏത് മലമരക്കണ കേസാണാവോ ഇത്ര അത്യാവശ്യമായിട്ട് സാർ അന്വേഷിക്കാൻ പോയത് ജെയ്മി പടമാടൻ കൊലക്കേസ് എന്നിട്ട് എന്തായി കിട്ടിയോ തന്റെ മാപ്പ് സാക്ഷി തട്ടിൽ ജോണിനെ നാളെ അവൻ കോടതിയിൽ ഹാജരാകും സർ പൊളുത്തും നാളെ രാവിലെ അവൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ ഈ രാത്രി തീരും അവൻ അതോടെ തീരും നിന്റെ ഈ പടപ്പ് ഡാ നീ ആരാന്ന് നിന്റെ വിചാരം സിറ്റി പോലീസിലെ ആയിരക്കണക്കിന് പോലീസുകാരിൽ വെറുപൊരു സി ഐ അതാ നീ അത് മാത്രമാ നീ ഈ ഇട്ടാവട്ടത്തിലെ അധികാരം വെച്ച് നീ കാട്ടുന്ന പടപ്പുണ്ടല്ലോ അത് ഇന്നത്തോടെ തീരും നാളെ നീ ഇന്നിരിക്കുന്ന കസേര എന്നേക്കും ഞാൻ തെറിപ്പിക്കും നിന്നെ ഇവിടെ തിരിച്ചുകൊണ്ടുന്ന അതേ ജനങ്ങളെ കൊണ്ട് നീ അഹങ്കരിക്കുന്ന ആ ജനബന്ധനുണ്ടല്ലോ അത് മതി ഇലക്ഷൻ കമ്മീഷൻ നിന്റെ തോപ്പിയറപ്പിക്കാൻ ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിവുള്ള പോലീസ് ഉദ്യോഗസ്ഥന് പിന്നെ ജില്ലയ്ക്ക് വെളിയിലാകും ഡ്യൂട്ടി ആ ഒരു മാസം മതി പരുത്തിക്കാണ ഷാജിയുടെ പേരിലുള്ള കേസ് എനിക്ക് കുഴിച്ചു മൂടാൻ മൂടും
ആട്ടിയോടെ മൂടി ഞാൻ ദാ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യിക്കാമെന്ന് കരുതിയ മണ്ടനായ പടയാളിയാണ് നീ വേറും പടയാളി ദാ വീരശൂര പരാക്രമിയായ സി എ ജേക്കബ് അലക്സാണ്ടറിന് നാവറങ്ങിപ്പോയോ നാവറങ്ങിപ്പോയതല്ല സർ സാറ് പറഞ്ഞു കഴിയട്ടെന്ന് കരുതി അപ്പോ സാർ എന്റെ തൊപ്പി തെറിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു പിന്നെ നമുക്കിടയിൽ ഫോർമാലിറ്റിയുടെ ആവശ്യമില്ലല്ലോ സാറിന് ഒരുപക്ഷെ ഓർമ്മ കാണില്ല ഹെഡ് കോൺസ്റ്റബിൾ അലക്സാണ്ടറിനെ എന്റെ അപ്പൻ സിറ്റി പോലീസിലെ ആന്റി ഗുണ്ട സ്ക്വാഡിലെ മെമ്പറായിരുന്നു മാർക്കറ്റിൽ വെച്ചൊരു ഗുണ്ടയുടെ കുത്തേറ്റ എന്റെ അപ്പൻ മരിക്കുന്നത് അന്നത്തെ ഗുണ്ട ഗ്യാങ്ങിൽ ഒരു 25 വയസ്സുകാരനുണ്ടായിരുന്നു ഷാജി ഇന്നത്തെ പരുത്തിക്കാടൻ ഷാജി അന്ന് കുത്തേറ്റ് വീണ പാവം പോലീസുകാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ല കൂടെ ഉണ്ടായിരുന്ന കാക്കിയണിഞ്ഞ പോലീസ് ഏമാന്മാർ ശ്രമിച്ചത് ഗുണ്ടകളെ രക്ഷപ്പെടുത്താനായിരുന്നു അന്നത്തെ അതേ കാക്കിയ ഞാനിപ്പോ സാറിലും കാണുന്നത് സാറിന് ഈ കാക്കി യൂണിഫോമിനോട് ഏതു തരം വികാരമാണുള്ളതെന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്കിതെന്റെ ജീവനാണ് എന്റെ അപ്പന്റെ ജീവൻ മരണക്കിടക്കയിൽ വെച്ച് എന്റെ അപ്പന് ഞാനൊരു വാക്കു കൊടുത്തിരുന്നു എന്നെങ്കിലും ഈ കാക്കിയണിയാൻ എനിക്ക് ഭാഗ്യമുണ്ടാവുമെങ്കിൽ എന്റെ അവസാന തുടിപ്പ് നിൽക്കും വരെ ഞാൻ ഗുണ്ടകൾക്കെതിരെ പോരാടുമെന്ന് അത് സാറല്ല ആരെതിർത്താലും പിന്നെ സാറിന്റെ മേലുദ്യോഗസ്ഥനായിരിക്കാം പക്ഷെ നിയമപരമല്ലാത്ത ഒരാജ്ഞയും അനുസരിക്കേണ്ട ബാധ്യത എനിക്കില്ല ബ്രിട്ടീഷുകാരല്ലോ സാർ ഇന്ത്യ ഭരിക്കുന്നത് ചൂടാവല്ലേ സാറേ ഈ കാക്കക്കുപ്പായം അണിയുമ്പോ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു അത് നാളെ നിറവേറും ജെയ്മി പടമാടൻ കൊലക്കേസ് ഞാൻ നാളെ കോടതിയിൽ കൊണ്ടുവരും അവിടുന്ന് ഷാജിയെ രക്ഷിക്കാൻ സാറിന്റെ ക്രിമിനൽ ഇന്റലിജൻസിനോ കുമ്പളം വർക്കിയുടെ പൊളിറ്റിക്കൽ പിമ്പിങ്ങിനോ കഴിയില്ല കഴിഞ്ഞില്ല സാറേ പിന്നെ ഈ ജനാധിപത്യം എന്ന് പറയുന്നത് സാറിന്റെ അച്ഛക്ക് സ്ത്രീധനം കിട്ടിയ സാധനമൊന്നും അല്ലല്ലോ ഇങ്ങനെ എടുത്തിട്ട് പെരുമാറാൻ സല്യൂട്ട് കണ്ട് അഹങ്കരിക്കണ്ട ഈ കാക്കക്കുപ്പായത്തിനുള്ളിൽ ഒരു ക്രിമിനലാണുള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഈ സല്യൂട്ട് കാരണം പോലീസിൽ വിശ്വാസം നഷ്ടപ്പെടാത്ത പാവപ്പെട്ടവർ കുറെയേറെ ഉണ്ട് നാട്ടിൽ അവരോടുള്ള ആദരവ് തൊലി വെളുത്തവരെ കാണുമ്പോ സാറിന് തോന്നുന്ന ഈ സൂക്കറുണ്ടല്ലോ ഒരുതരം കുത്തിക്കഴപ്പ് അതെന്നോടല്ല ജന്മം തന്നവരോട് ജനിപ്പിച്ചവനോട് തീർത്താ മതി ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല ഇത് നേരത്തെ ഓർക്കണമായിരുന്നു എന്തിനൊരു എടുത്തിയാട്ടം അതാ നിന്റെ ഏറ്റവും വലിയ കുഴപ്പം നീ നിന്നുള്ള ദേഷ്യം ഞാൻ അവനോട് എന്നിട്ടിപ്പോ എന്തായി വയറ്റിൽ ഇത്തിരി കള്ളും കൂടെ മൂന്നാല് കൂട്ടുകാരും ഉണ്ടെങ്കിൽ നിന്നെ പോലുള്ളവന്മാർക്കെല്ലാം തോന്നും നമ്മൾ ആരൊക്കെയോ ആണെന്ന് എടാ വീണ്ടും വിചാരം വേണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആകും ദൈവമേ ഇനിയിപ്പോ എന്തൊക്കെയാണാവോ നടക്കണ്ടോ എങ്ങനെയും വണ്ടി വിടാൻ നോക്ക് അവന്മാരുടെ ചോര എനിക്ക് വേണം എന്ത് ചെയ്തിട്ടായാലും വാജി ചേട്ടാ ലോകത്തിലെ ഏറ്റവും നല്ല വണ്ടി ഇതാ തോന്നുന്നു ആവശ്യത്തിന് പോയിരിക്കില്ല അതേടാ ദേ ഉസ്മാനെ കുറെ നേരമായി നീ ചൊറിയാൻ തുടങ്ങിയിട്ട് മനുഷ്യന് വണ്ടി എങ്ങനെയെങ്കിലും നന്നാക്കാൻ നോക്കുമ്പോ അതിന്റെ ഒരു നീ വണ്ടി ശരിയാക്കി ചെയ്താ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പോകാൻ നോക്കാം വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കാൻ പറ്റും പക്ഷെ എത്രയും പെട്ടെന്ന് ഒരു വർക്ക്ഷോപ്പിൽ കാണിക്കണം ഇല്ലെങ്കിൽ വീണ്ടും ഇത് എവിടെയെങ്കിലും കിടക്കും നീ ഇല്ലെങ്കിൽ വണ്ടി ഫുൾ ചെക്കപ്പ് ഇരുന്ന് പറഞ്ഞേ അതെ പക്ഷെ ഇത് വെറും ലോക്കൽ ഓടുന്ന വണ്ടിയാ വാഗമണ് പോലുള്ള കയറ്റം ഇറക്കം ഇറങ്ങിയ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് കൂടുതലോടിയ മനുഷ്യനുണ്ടാവൂലേ അത് തന്നെ വണ്ടിയുടെ കാര്യം വാജിയുടെ ഒരു കുറവില്ല അല്ലേ ഗോപ ആ റോട്ടിന്ന് മാറി മൂത്രമൊഴിക്കടാ ഓ ശരി റെഡി ആവോ സുജാത പിന്നെ ഇപ്പൊ റെഡി ആവും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് മനുഷ്യൻ ഇവിടെ പ്രാന്തരത്ത് നിൽക്കുമ്പോ നീ ആ സ്പാനർ ഇങ്ങോട്ടെ ഇതാ വിടി അതല്ല ഇത് ഓ
ജോണ് സുഖമാണോടാ? സുഖമായിരിക്കും അല്ലയോടാ? ഷാജി മുണ്ടരുത്. നീ മുണ്ടാതിരുന്നാൽ അത്രയും നേരം നിനക്ക് ജീവിച്ചിരിക്കാം. എന്നെ ഒറ്റുകൊടുത്ത് ഈ സിറ്റിയിൽ നിനക്ക് സുഖമായി കഴിയാന്ന് കരുതിയോ? എങ്കിൽ നിനക്ക് തെറ്റി. എന്റെ അനിയന്റെ കുഴപ്പം കൊണ്ടാ നീ എന്നെ വിട്ടു പോകുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ദയാദാക്ഷിണത്തില എവിടെയെങ്കിലും പോയി നീ പിഴച്ചോട്ടെന്ന് കരുതി ഇത്രയും നാളെ നിന്നെ ശ്രദ്ധിക്കാതിരുന്നത്. പക്ഷെ ഇപ്പോ ദാ ഒരൊറ്റുകാരനെ പോലെ നീ എന്റെ മുന്നിൽ നിൽക്കുമ്പോ ജോണെ നിനക്ക് നീ രക്ഷയില്ലടാ. ഷാജി, നീ എന്നെ കൊന്നാലും ഞാൻ സി ഐ ജേക്കബ് അലക്സാണ്ടർ നൽകിയ തെളിവുകൾ നിന്നെ വെറുതെ വിടില്ല. നിന്റെ ഒരു തെളിവ്, അതിലേതെങ്കിലും ഒന്ന്, ഒരു തെളിവെങ്കിലും ശക്തമായിരുന്നെങ്കിൽ സി ഐ ജേക്കബ് അലക്സാണ്ടർ ഇതിനകം എന്നെ അകത്താക്കിയേനെ. അതൊന്നുമല്ല, നീ അവന്റെ തുറുപ്പ് ചീട്ട്. പക്ഷേ ഈ ചീട്ടിറക്കി എന്നെ വെട്ടാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? തട്ടിൽ ജോൺ എന്ന ഈ മാപ്പുസാക്ഷി ഇവിടെ തീരുകയല്ലേ? പെട്ടെന്ന് കയറ, പമ്പിന് ചെറിയ ലീക്കുണ്ട്, പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കണം. ഈ മുള്ള പോയ അവിടെ പോയി. ഇനി അവനാ വഴിക്ക് അങ്ങ് പോയോ? ഞാൻ പോയി വിളിച്ചിട്ട് വരാം. എന്നിട്ട് നിന്നൊക്കെ വരാളെ ഹരിതീയ ഫോൺ വിളിച്ചേ. ആ പെട്ടെന്ന് വിളിക്കും. എന്താ ആരവര്? എന്താ സംഭവിച്ചത്? എടാ, ഞാനവിടെ മൂത്രമൊഴിക്കാൻ ചെന്നപ്പോ അഞ്ചാറ് പേര് ചേർന്ന് ഒരാളെ കൊല്ലുന്നു. ഞാനത് മൊബൈലിൽ ഷൂട്ട് ചെയ്തു. അപ്പോഴാണ് എന്റെ കോള് വന്നത്. അവരെന്നെ കണ്ടു. ഒരു കണക്കിനാ ഞാൻ ഓടി വണ്ടി കയറിയത്. നിന്റെ ഒടുക്കത്തെ ഒരു പടം എടുത്തോ. വണ്ടി നമ്പർ നോട്ട് ചെയ്തോ? ഒരു പാലക്കാടൻ രജിസ്ട്രേഷൻ നമ്പറാ. നമ്പർ KL98036. ആ ചേട്ടൻ പറഞ്ഞ വഴി ഇതന്നെ ആയിരിക്കും ആവോ? അത് അവമാനം തോന്നുന്നു. ഈ വണ്ടി ഇത്ര സ്പീഡിൽ പുറകെ വരുന്ന ആ വണ്ടിയുടെ പോലെ അല്ല. ഞാൻ തർക്കിക്കാൻ പറഞ്ഞതല്ല, ഇതിൽ കൂടുതൽ സ്പീഡ് വണ്ടി താങ്ങില്ല. ആ വണ്ടി പുറകെ തന്നെ ഉണ്ടല്ലോ. എടാ, നിങ്ങളൊന്നും മിണ്ടാവില്ല. അവരെ ഒന്ന് രക്ഷപ്പെടാൻ ഇനി ഒരു ഒറ്റ മാർഗമുണ്ട്. വണ്ടി എവിടെയെങ്കിലും ഒളിപ്പിക്കുക. എവിടെ? എടാ, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ കിടന്ന് ബഹളം വയ്ക്കാതെ. എന്താ ഒരു പോയിന്റ് തോന്നുന്നു, വണ്ടി എടുക്കാം. വേണ്ട, നമ്മൾ ഇങ്ങോട്ട് പോവും. ഒരുപക്ഷെ നമ്മളെ കാണാൻ അവർ തിരിച്ചു ഈ വഴി തന്നെ വന്നാലോ? മാത്രമല്ല, നമുക്കൊരു പരിചയമില്ലാത്ത സ്ഥലം. അവർക്കാണെങ്കിൽ സ്ഥലത്തിന് മുക്ക് മൂല അറിയാം. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇങ്ങോട്ടും പോകുന്നില്ല. സർ, തട്ടിൽ ജോണിന്റെ കഥ കഴിച്ചു. എന്താടാ കുഴപ്പം വലുതും? അതെ സർ, കൊലപാതകം ഏതോ ഒരുത്തൻ കണ്ടു. അവനത് മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടോന്ന് സംശയമുണ്ട്. ഷാജി, നീ വലിയൊരു അപകടത്തിലാണ്. നാളെ കോടതിയിൽ മാപ്പ് സാക്ഷിയാകാൻ വന്നവനെയാ നീ കൊന്നിരിക്കുന്നത്. അതിനൊരു തെളിവുണ്ടായാൽ ദൈവത്തിന് പോലും നിന്നെ രക്ഷിക്കാനാവില്ല. ഈ രാത്രി ഇരുട്ടി വെളുക്കും മുമ്പ് തട്ടിൽ ജാനിന്റെ കൊലപാതകം കണ്ടവരാരും ജീവിച്ചിരിക്കരുത്. മനസ്സിലായോ? ശരി സർ. ഇനി നീ എന്നെ വിളിക്കുന്നത് എല്ലാം കഴിഞ്ഞ ശേഷമായിരിക്കണം. അവർ സിറ്റ് വിട്ടെങ്ങും പോവാറായിട്ടില്ല.
അവന്മാർ ഇവിടെ തന്നെ കാണും. എല്ലായിടത്തും തിരയെ വിടരുത് അവന്മാരെ. ശരിശായിട്ട ഹലോ ഹലോ ഞങ്ങൾ എറണാകുളത്തെ ഫ്രണ്ടിന്റെ വീട്ടിലാ. ആ ഞങ്ങൾ രാത്രിയും പുറപ്പെടും. നമ്മളൊരു കുരുക്കിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും ഇതിനെ രക്ഷപ്പെടാനൊക്കില്ല. ഹരി, നീ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനുഷ്യനെ വെറുതെ പേടിപ്പിക്കരുതേ. അല്ലെങ്കിലും മനസ്സിനകത്ത് ആദിയാ. നിങ്ങൾക്ക് ആർക്കും ഒന്നും നോക്കണ്ട. എനിക്ക് ഭാര്യയും രണ്ട് മക്കളും ഉള്ളതാ. എനിക്ക് ഈ കുരുക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ. ഇല്ല സജാത, അത്ര പെട്ടെന്ന് ഈ കുരുക്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും വീണ്ടും വിചാരമില്ലാതെ ചെയ്താണെങ്കിലും ഗോപന്റെ മൊബൈലുള്ളതൊരു കൊലപാതകമാണ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മളിത് പോലീസിന് കൈമാറും. നീ വെറുതെ മണ്ടത്തരം പറയല്ലേ. നീ നാട്ടിലില്ലാത്തോണ്ടാ ദിവസവും പത്രത്തിൽ കാണുന്നതാ പോലീസും ഗുണ്ടകളും ചേർന്നുള്ള കലാപരിപാടികൾ. നമ്മൾ ഈ ഫോൺ കൊണ്ടു കൊടുക്കുന്ന പോലീസുകാരൻ ഏതെങ്കിലും ഒരു ഗുണ്ടയുടെ ആളായിരിക്കും. പിന്നെ പറയണ്ടല്ലോ. ദേ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ കൊലപാതകം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അതേടാ സുജാതൻ പറയുന്നതാ ശരി. നമുക്കിനി കുഴപ്പത്തിനൊന്നും പോണ്ട. ഹരി, നീ എന്താ ആലോചിക്കുന്നേ? നമുക്കൊരു കാര്യം ചെയ്താലോ. ഏതായാലും ഗോപന്റെ മൊബൈലുള്ള കൊലപാതക ദൃശ്യത്തിനാണ് അവർ നമ്മളെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കൊലപാതക ദൃശ്യം നമ്മുടെ എല്ലാവരുടെ മൊബൈൽ ഉണ്ടെങ്കിലോ? അതുകൊള്ളാം. അഥവാ നമ്മളിൽ ആരെങ്കിലും അവരെ പെട്ടാലും മറ്റൊരാളുടെങ്കിലും അതുണ്ടാവുമല്ലോ. മാത്രമല്ല വേണ്ടി വന്ന നമുക്ക് പോലീസ് ലഭിക്കുകയും ചെയ്യാം. ശരിയാ, എന്നാ നിങ്ങൾ നിങ്ങളെ ഫോണിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്യാം. എന്റെ ഫോണില് ആ സാധനം ഇല്ലല്ലോടാ. ഇത്തരം പൊട്ട ഫോണിൽ അത് ഉണ്ടാവില്ല. വെറുതെ കുത്തി നശിപ്പിക്കണ്ട. നിന്നോട് എത്ര കാലം ഞാൻ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ പറയുന്നു. ഒരാവശ്യം വരുമ്പോഴേ നിനക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഞാൻ പിന്നെ എങ്ങനെ വാങ്ങാനാടാ? എന്റെ സ്വന്തം കാര്യങ്ങൾക്ക് പോലും ചേട്ടന്മാരെ മുമ്പിൽ കൈ നീട്ടണം. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരെ വിളിക്കാനാ? നീ വിഷമിക്കണ്ട. ഈ തവണ ഞാൻ തിരിച്ചു പോകുമ്പോ ഈ മൊബൈൽ നിനക്കുള്ളതാ. എന്നാടാ എന്ത് പറ്റി എന്റെ മുഖത്ത്? ഹേയ്, ഒന്നുമില്ല. വൈറ്റിലെ വെച്ച് എന്റെ വണ്ടി മറ്റൊരു വണ്ടിയിൽ ഇടിച്ചു. ആ തർക്കത്തിനിടെ പറ്റിയതാ. എന്നിട്ട് നിന്നെ തല്ലിയവന്മാരെ വെറുതെ വിട്ടോ? അവന്മാരെ തപ്പി ഇറങ്ങിയപ്പോഴാ ചേട്ടന്റെ വിളി വന്നെ. എന്താ സംഭവിച്ചേ? അവനെ ഞാൻ തട്ടി, തട്ടിൽ ജോണിന്. പക്ഷേ അതാരോ കണ്ടു. അവന്റെ മൊബൈൽ ഫോണിൽ അത് പകർത്തിയിട്ടുണ്ടോ എന്ന് സംശയം. എന്നിട്ട് അവൻ രക്ഷപ്പെട്ടോ? അവരീ സിറ്റി വിട്ടു പോയിട്ടില്ല. എവിടെയോ പതുങ്ങിയിരുപ്പ. നേരം വെളുക്കും മുമ്പേ അവരെ പിടിക്കണം, ഇല്ലെങ്കിൽ അപകടമാണ്. അതെങ്ങാനും പോലീസിന്റെ കൈപ്പെട്ടാൽ അതോടെ തീരുമല്ല. അവരെന്ന് പറഞ്ഞ ഒന്നിലേറെ പേരുണ്ടായിരുന്നു? അതെ, ഒരു പാലക്കാട് രജിസ്ട്രേഷൻ ട്രാക്സിൽ. എന്നെ തല്ലിട്ട് കടന്നു കളഞ്ഞവരാ അവര്. ചേട്ടാ, ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞ കൊന്നിട്ട് വരാൻ ഞാൻ പന്നിയുടെ മക്കളെ കൊന്നേക്ക് അവന്മാരെ. പക്ഷേ അതിനു മുമ്പ് അവന്മാരുടെ മൊബൈൽ ഫോൺ നമ്മുടെ കൈ കിട്ടിയിരിക്കണം. ചേട്ടൻ ഇന്നൊരു ദിവസം കുഴപ്പത്തിനൊന്നും പോരെന്ന് പറഞ്ഞോണ്ടാ ഞാൻ ആ പട്ടികളെ ജീവനോടെ വിട്ടത്. ലൂയിസ് ചേട്ടാ, ഫ്രെഡിയും ഷാജിയേട്ടനും പറഞ്ഞ ലക്ഷണം ശരിയാണെങ്കിൽ യുവമാരെന്നെ ഞങ്ങളോട് റെസ്റ്റോറൻ്റ് ചാടി ഉണ്ടാക്കിയത്. കൊള്ളാവല്ലോ പയ്യന്മാര്, എല്ലാവിടത്തും കയറി കൂട്ടിയിട്ടാ പോയിരിക്കുന്നത്. ഷാജി, വർക്കി സാർ എന്നെ വിളിച്ചിരുന്നു. സാറ് ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി ഒരു നിമിഷം പോലും കളയാനില്ല. ജീവനോടെ അല്ലാതെയോ പിടിച്ചേ പറ്റൂ. ശരിയ, ഇനിയൊരു പിഴവ് നമുക്ക് ആർക്ക് പറ്റിയാലും അത് തകർക്കുന്നത് പരുത്തിക്കാടൻ ഷാജിയുടെ സാമ്രാജ്യമായിരിക്കും. വർഷാപ്പ് ഒന്നും കാണാനില്ലല്ലോ. നോക്കാം, നീ വണ്ടി വിട്. നമുക്ക് നേരെ പോയ പോരെ. അതൊന്നും ശരിയാവില്ല. എടാ, ഇപ്പൊ തന്നെ നമ്മളെ തള്ളിയ വണ്ടി സ്റ്റാർട്ടാക്കിയത്. ഇനിയിപ്പോ ഇടയ്ക്കെങ്ങാനെ നിൽക്കുന്നതിന് മുമ്പ് വർഷാപ്പിൽ കാണിച്ചേ പറ്റൂ. അവന്റെ പൊട്ട വേറൊന്നും കൊണ്ടല്ല, പമ്പിന് ലീക്കാ. എന്നെ മനസ്സിലാക്കി. കട്ടപ്പുറം ഓട്ടോമൊബൈൽസ്. നമ്മൾ കട്ടപ്പുറത്ത് ആവോടാ. നീ കരുനാക്കെടുത്തൊന്നും വളയ്ക്കല്ലേ. ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ട്
പോകുന്നില്ല. ഇതാരുടെ വണ്ടിയായിട്ട് ഈ സമയത്ത്? പാലക്കാടൻ വണ്ടിയാണല്ലോ. എന്തേ ചേട്ടാ ഈ വണ്ടി ഒന്ന് നോക്കാം. ഓ നോക്കാലോ. നോക്കി നല്ല വൃത്തികെട്ട വണ്ടി എടുത്തേ. ബാ ബാ ബാ. അല്ലേട്ടാ ചേട്ടാ വണ്ടിക്ക് ഒരു കംപ്ലൈന്റ്. സമയം 9:30 ആയി. ഞാൻ കടയടച്ച് ബാലടയ്ക്കുന്നതിന് മുമ്പ് ചെന്നിട്ട് ഒരു കോട്ടടിച്ച് വീട്ടിൽ പോകണതാ. മക്കൾ വീട്ടിൽ നാളെ രാവിലെ വാ. പോ പോ പോ. അങ്ങനെ പറയലോ. പ്ലീസ്. എടാ കൈ വറക്കുന്ന കണ്ടില്ലേ ചേട്ടാ? കോട്ടറിന് പകരം ഈ ഫുള്ളായാലോ? അതെന്താ പ്രശ്നം? പമ്പിന് ചെറിയൊരു ലീക്ക്, പിന്നെ ചെറിയൊരു സ്റ്റാർട്ടിംഗ് ടബിള്, കൂടാതെ ഗിയർ ഇടുമ്പോ ചെറിയൊരു ശബ്ദം, പിന്നെ ബ്രേക്ക് ചെയ്യുമ്പോ ചെറിയൊരു ഇല്ലായ്മ. ഇത്രയൊക്കെ ഉള്ളോ? ആക്രിക്കാർക്ക് കൊടുക്കാനുള്ള സമയല്ലേ? അതെ, വണ്ടി ഓടിച്ചോണ്ട് പോകാനുള്ള പരുവാക്കി തരും. അല്ലാതെ പുതിയ വണ്ടി ഉണ്ടാക്കി തരാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഈ പാട്ട സാധനത്തിന്റെ ഡ്രൈവർ ആരാന്നാ പറഞ്ഞേ? വാ തുറന്ന് പറയണേ. എന്ത്? ഞാൻ തന്നെ. ഫോണേ പോയി തുറക്കണേ. ഇതെങ്ങനെ തുറക്കും? അടി കൂടെ കൈയിട്ടിട്ട് ഇങ്ങനെ. അതല്ലേ, ഈ സാധനം എങ്ങനെ തുറക്കുന്നു? ഫോറിനടിച്ചുള്ള പരിചയമില്ല, അതുകൊണ്ടല്ലേ പിടിച്ച. ഇതിനകത്തൊന്നും ശരിയാവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്ന് കറങ്ങിട്ട് വാ. ഒരു 1.5 മണിക്കൂർ എടുക്കും, ആ സമയത്തേക്ക് ഞാൻ റെഡിയാക്കി വെച്ചേക്കാം. ഇപ്പൊ തന്നെ ഞങ്ങൾ ഒരുപാട് കറങ്ങിയിട്ടാ വന്നിരിക്കുന്നത്. ഇനി കറങ്ങാൻ സ്ഥലമില്ല ഏട്ടാ. എങ്ങനെ എന്റെ മക്കളൊരു കാര്യം ചെയ്യും, 9:30 അല്ലേ ഉള്ളൂ. ആ വഴി അങ്ങോട്ട് പോയ ശ്രീധർ തിയേറ്റർ, അവിടെ ചെന്നിട്ട് കട്ടപ്പുറം ചന്ദ്രം പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. മാനേജർ രാമൻ ടിക്കറ്റ് തരും. പണം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതിന്റെ പണി തീർന്നിരിക്കും. ഓക്കെ, പോയി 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 പോ. അയാൾ പറഞ്ഞു നമുക്ക് സിനിമയ്ക്ക് കയറാം. ഏതായാലും നമ്മളിങ്ങനെ പുറത്തേക്കണ പന്തിയല്ല. അത് ശരിയാ. അഥവാ നമ്മൾ അന്വേഷിച്ചു നടക്കുന്നവർ കാണാതിരിക്കാനെങ്കിലും നമുക്ക് തിയേറ്ററിലിരിക്കാം. ഡേ, നിങ്ങൾ പോകുന്നില്ലേ? എനിക്ക് ഒരുപാട് പണിയുള്ളതാണെന്ന്. അതെ, ഞങ്ങൾക്ക് ഈ സെക്കൻഡ് ഷോ എന്ന് പറഞ്ഞ ജീവനാ. അല്ല, ഈ പേരെന്താന്ന് പറഞ്ഞു? കോച്ച് വിസ്കി. അല്ല, ആ തിയേറ്ററിലെ മാനേജറുടെ. ഇത് രാമൻ, കട്ടപ്പുറം ചന്ദ്രൻ പറഞ്ഞു പ്രത്യേകം പറയണം. ചെല്ലു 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 ചെല്ലു. നടക്ക നടക്ക. രക്ഷപ്പെട്ടു. നീ എന്തിനാ ഇതെടുത്തത്? ആ കുപ്പി കൊടുത്തപ്പോ അയാളുടെ ആക്രാന്തം കണ്ടില്ലേ? ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ ടച്ചിങ്സിനായിട്ട് അയാൾ ഇതെടുത്തു. പിന്നെ ഈ 5 രൂപയുടെ 10 രൂപയുടെ കളിപ്പാട്ടല്ലേ? ഒന്ന് പോടാ. എടാ, വിലയിലല്ല കാര്യം. എവിടെയെങ്കിലും പോയി വരുമ്പോ, ചെറുതാണെങ്കിലും മക്കൾക്ക് അതുകൊണ്ടുപോയി കൊടുക്കുമ്പോ അവരുടെ ആ ചിരി കാണുമ്പോഴുള്ള സന്തോഷം നിങ്ങളെ പോലുള്ള കല്യാണം കഴിക്കാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. ശരി ശരി, വാ പോ. ചേട്ടാ, അവന്മാരെ ഞാൻ കണ്ടു. എവിടെ? അവര് ബ്രോഡ്വേയിലേക്ക് കടന്നു.
ഞങ്ങൾ പിന്നാലെ തന്നെ ഉണ്ട്. ചേട്ടൻ എത്ര പെട്ടെന്ന് വാ. ഞാൻ ഇതായി കഴിഞ്ഞു. വണ്ടി വിടാ ബ്രോഡ്വേയിലേക്ക്. ശബ്ദം നമുക്ക് എത്ര പെട്ടെന്ന് വർഷം എനിക്കിന്ന് ഒരടി നടക്കാൻ വയ്യ. പയ്യടാ നിനക്ക് മാത്രല്ല ഞങ്ങളുടെ അവസ്ഥ അതാ കൊടല് വെളി വന്നു. പക്ഷേ ഇനി ഓട്ടം നിൽക്കുന്ന അയ്യോ എനിക്ക് തോന്നല്ല ഒന്നും മിണ്ടായിരിക്കടാ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെടാനുള്ള വഴി നോക്കാം. ഒറ്റ വഴിയുള്ളൂ. വർഷം വണ്ടി എടുത്ത് ഈ നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. ഒറ്റ കയറ്റി വെച്ചോണ്ടല്ലോ നീ അവിടെ വെച്ച് അവന്റെ മേത്ത് കൈ വെച്ചപ്പോ ആലോചിക്കണോ അപ്പൊ നീ വലിയ ഹീറോ ആവാൻ നോക്കി നിന്ന് തറക്കിക്കാത്ത വാടാ വാടാ വേഗം വാ വാ ഇവിടെ കാണുന്നില്ല കേരടാ പിള്ളേരെ വണ്ടി വിടെ ഹരി നമ്മൾ ഇന്നലെ റെസ്റ്റോറന്റിൽ ഇട്ട് തല്ലിയവന്മാരല്ലടാ അവര് അതല്ലോ ഇവന്മാരിവിടെ എങ്ങനെ വന്നു ഇത് പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആയല്ലോ പന്തവും കളിച്ചു പടയാണല്ലോ ദൈവമേ ഇനി എന്താടാ ചെയ്യാ നമ്മളല്ലല്ലോ അവരല്ലേ ചെയ്യാൻ പോണത് എനിക്ക് വയ്യ എന്റെ മക്കളെ കാണാൻ കഴിയുമെന്തോ ഈശ്വര ഏത് സമയത്താണെന്തോ നിങ്ങളോടൊപ്പം ഇറങ്ങി തിരിക്കാൻ തോന്നി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുമ്പോഴോ വാ എത്രയും പേട്ട് നമുക്ക് വർഷവും വരുത്താം വേഗം ഒടുക്കത്തെ ഒരു കളിപ്പാട സഞ്ചി ഇവന്മാര് പുറകെ തന്നെ ഉണ്ടല്ലോ എല്ലാ ദുഷ്ടന്മാരും കൂടെ നമ്മുടെ പുറകെ തന്നെ ഉണ്ടല്ലോ എടാ നമ്മളിനി എന്തിയോടാ ഹരി സുജാത നീ വിഷമിക്കല്ലേ നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്ത് വഴി എന്ത് വഴി ഉണ്ടടാ എനിക്കൊരു പ്രതീക്ഷയില്ല ഒന്ന് രണ്ടും അല്ല മൂന്ന് ഗ്യാങ് നമ്മളെ വേട്ടയാടുന്നത് അവരെത്ര പേരുണ്ടെന്ന് പോലും നമുക്കറിയില്ല ഇല്ല നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടില്ല എടാ എനിക്ക് വീട്ടിൽ പോണം സുജാത എന്റെ മക്കളെ നീ ഇങ്ങനെ കരയല്ലേ അവരീ വഴി പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ മൊത്തം അരിച്ചു പറക്കിട്ടും കാണുന്നില്ല ഫ്രെഡി ലൂസേട്ടാ എവിടെ പോയി വിളിച്ചാലും അവന്മാര് വർക്ക്ഷോപ്പിൽ വരാതിരിക്കില്ല ചേട്ടനൊരു കാര്യം ചെയ്യും നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടോ അവന്മാര് ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ ലൂസേട്ടാ അവരെ കിട്ടിയ ഒരുത്തനെ ഒരുത്തനെ മാത്രം എനിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണം ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടവനെ അവന്റെ കണക്ക് ഞാൻ തീർത്തോളാം വണ്ടി എടുക്കണം ഇനി വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ ഒന്നിച്ച് പോയാ ശരിയാവില്ല അതെന്താണ് നമ്മൾ ഒന്നിച്ച് പോയാല് അമ്മ പല വഴിക്ക് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് നമ്മൾ ഒന്നിച്ച് പോയാൽ എല്ലാവരും വിടും അതുകൊണ്ട് നമുക്ക് രണ്ടായി പിരിയാം ശരി ആദ്യം എത്തുന്നവർ വണ്ടി എടുത്ത് മറ്റവരെ വിളിക്കണം അതെ അതാ നല്ലത് നമ്മളിരും അടിച്ചു തന്നാ എങ്ങും എത്തൂല നമുക്ക് രണ്ടു വഴിക്ക് പോവാം അത് ശരിയാ ഞാനും സുജാത ഈ വഴി പോകാം നിങ്ങൾ മൂന്നുപേരോട് ആ വഴി വിട്ടോ അഥവാ എന്തെങ്കിലും പന്തികേട് തോന്നിയാ നിങ്ങൾ ഞങ്ങളെ ഫോണിൽ വിളിക്കണം പിന്നെ യാതൊരു കാരണവശാലും കൂട്ടം തെറ്റാ നോക്കാം നമ്മുടെ ഒരു തലയിലെടുത്ത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ വന്നിട്ട് അടിയും തൊഴിയും കൊണ്ട് ഓടാനാണ് വിധി മിണ്ടാതെ പാടാ ഇനി ഒച്ച കേട്ടോ അമ്മാരും കേട്ടണ്ട ബാബാ വല്ല കാര്യമുള്ള കാര്യമാണോ ഏതോ ഒരു കുഗ്രാമത്തിൽ നിന്ന് വന്ന് ഈ എറണാകുളം നഗരത്തിന്റെ ഇടവഴികൾ മുഴുവൻ തെണ്ടാൻ ഗതികേട് എന്റെ സുജാത ആരും മനഃപൂർവ്വം ചെയ്തല്ലോ പിന്നല്ലേ ആ റെസ്റ്റോറന്റിൽ വെച്ചൊരു പെണ്ണിനെ കണ്ടപ്പോ നിനക്കേറി മുട്ടണം അതുകൊണ്ടല്ലേ അവന്മാരുമായിട്ട് അടിയുണ്ടായത്
പിന്നൊരുത്തനുണ്ട്. അവൻ ആര് എന്തു പറഞ്ഞാലും ഉടനെ അടിയുണ്ടാക്കണം. ഒടുവിൽ എന്തായി? കൈവച്ചതൊരു ഭൂലോക ഗുണ്ടയുടെ മേത്ത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരുത്ത അവന്റെ അമ്മയുടെ മൊബൈൽ ക്യാമറയിൽ ആവശ്യമില്ലാത്ത കൊലപാതകവും പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കാം. നേടാ, നിനക്കൊന്നും വേറെ ജോലിയില്ലേ? സുജാത, നീ ഒന്ന് മിണ്ടാതെ വാ. ഇല്ലടാ, ഞാൻ മിണ്ടും. നിങ്ങൾക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങളെല്ലാം ഒറ്റത്തടിയാ. എനിക്ക് എന്റെ മക്കളെ കാര്യം ആലോചിക്കുമ്പോ നെഞ്ചു തീയാടാ. നീ ഇങ്ങനെ പേടിക്കില്ലടാ. പിന്നെ പേടിക്കാതെ സത്യം പറയുന്ന ഹരി, എനിക്ക് പേടിയാവണ്ട. എന്തോ അപകടം വരാൻ പോകുന്ന പോലെ എന്റെ മനസ്സ് പറയുന്നു. ഇല്ല സുജാത, നീ മിണ്ടാതെ വാ. നമ്മൾ ഇപ്പൊ തന്നെ വർക്ക്ഷോപ്പിന് അടുത്തെത്തും. വാ. നീ ആ ഭാഗം നോക്ക്. വാടാ വേഗം. നമ്മൾ ഇതിങ്ങോട്ടാടാ. ഈ വർക്ക്ഷോപ്പിലുള്ള വഴി ഒരു പിടിയില്ലടാ. എനിക്ക് എന്താടാ ഞെട്ടിയോ? എന്റെ എന്റെ ആൾക്കാരുടെ ദേഹത്ത് കൈവച്ചിട്ട് അങ്ങനെ ഈസി ആയിട്ട് നഗരത്തിൽ നിന്ന് രക്ഷപ്പെടാന്ന് കരുതിയോ? വീടില്ല, വീടില്ല. ഞാൻ ഇന്ന് രാത്രി നിന്റെയൊക്കെ അവസാന രാത്രിയാ. ചേട്ടാ, അവന്മാരെ എനിക്ക് കിട്ടി. നീ ഇപ്പൊ എവിടെയാ? ഞാൻ വണ്ടി എത്ര പ്രണി വേണ്ടടോ? ഹരി പോകാം പ്രണി. വേണ്ടടോ? ഹരി പോകണം നമുക്ക്. ഹരി നീ ഒരടിയാണെങ്കിൽ കുത്തി കീറി ഞാൻ ഇവനെ. വിളിക്കടാ, വിളിക്കടാ നിന്റെ കൂട്ടുകാരെ. എന്നിട്ട് വരാൻ പറ ഇവിടെ വരാൻ പറ. ഇല്ലെങ്കി ഇല്ലെങ്കി ഇവനെ കൊല്ലും. ഞാൻ പറഞ്ഞല്ലേടാ, ദേ നിന്റെ കൂട്ടുകാരൻ ജീവനു വേണ്ടി പിടയുന്നു. നീ
ഫ്രെഡിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. എന്ത്? എവിടെ? അറിയില്ല. അവനെന്നെ ഫോൺ ചെയ്തിരുന്നു, പക്ഷേ ആരും ഫോൺ തട്ടിത്തെറിപ്പിച്ച പോലെ ഉണ്ട്. ലൂയിസ് ചേട്ടൻ അവിടെ? ഞാൻ വർക്ക്ഷോപ്പിലുണ്ട്, പക്ഷേ ഞാൻ അവസാനം കാണുമ്പോ ഫ്രെഡി ടി ഡി റോഡിലായിരുന്നു. എന്തായാലും ലൂയിസ് ചേട്ടൻ അവിടെ വരെ ചെല്ലു, ഞാൻ ഉടനെ എത്താം. ശരി. എനിക്കൊരു കാര്യം, ഞങ്ങളെ പറ്റിച്ച് ആരിവിടെ വന്നാലും അവനെ തട്ടിയേക്ക്, അഥവാ ആരും വന്നില്ലെങ്കിൽ ഇവനെ. സുമന വിഷമിക്കണ്ട, ഈ തവണത്തെ യാത്ര കഴിഞ്ഞു വന്നാൽ സുജാതനെ പിന്നെ ഒരിക്കലും വഴക്കു പറയില്ല. നോക്കിക്കോ, അത്ര ഡീസന്റ് ആയിരിക്കും. എന്താടാ സുജാത, എന്താ പറ്റിയേ? ഏയ് ഉസ്മാനെ, എന്താടാ പറ്റിയേ? ഏയ് സുജാത, സുജാത, ഹരി, എന്താ പറ്റിയേ? ഏയ് സുജാത, സുജാത, സുജാത. എന്റെ അനിയന്റെ ചോര കൊണ്ട് കളിച്ചവന്മാർ ഒരുത്തനും ഇനി ഈ ഭൂമിയിൽ ഉണ്ടാവരുത്. പോടാ, പോയി കൊന്നിട്ട് വാ. ഹലോ, ഇത് ലൂയിസ. എന്താ ലൂയിസ് രാത്രിയില്? കമ്മീഷണറെ രാജിയ, എന്റെ അനിയനവന്മാർ കൊന്നു ആ പന്ന അത്തൽ ജോണിന്റെ കൊലപാതകം നേരിൽ കണ്ടവന്മാർ തന്നെ. എടോ കമ്മീഷണറെ, അവന്മാരെ എനിക്ക് വേണം. ഈ രാത്രി ഇവിടുത്തെ നിയമവും കോടതിയും ജഡ്ജിയുമല്ല ഇനി ഞാനാ. തന്റെ ഒരൊറ്റ പോലീസുകാരനും ഈ വഴി വന്നു പോകരുത്, വന്നാൽ ഒരുത്തനും ജീവനോടെ തിരിച്ചു പോവില്ല. ഷാജി, ഞാനൊന്ന് പറയുന്നത് കേക്ക്. നോ, എനിക്കൊന്നും കേക്കണ്ട. ഹരി, ഇവിടെ ഇങ്ങനെ കിടത്തിയ എത്ര
ഇവിടുന്ന് വർക്ക്ഷോപ്പിലെത്തി വണ്ടി എടുത്തിട്ട് ഈ വഴി വന്ന് ഓടിയെടുക്കാം. അത് അതുവരെ പക്ഷേ വർക്ക്ഷോപ്പ് ഹരി my card enda avashyam undengil enne vilikkalam che avul edukkunnilla da veeti orangaanengil che നമ്പർ പരിചയമില്ലാത്തോണ്ടോ നീ ഒന്നുകൂടെ വിളിക്ക്. വേണ്ട, അല്ലെങ്കിൽ തന്നെ അവള് ഫോൺ എടുത്തിട്ട് എന്തിനാ? ഈ രാത്രിയിൽ ഒരു പെണ്ണ് എന്ത് ചെയ്യാൻ പറ്റും? പെണ്ണാണോ ആണോ എന്നല്ല, ചാവാൻ പോകുന്നവന് കിട്ടുന്ന വൈക്കോൾ തിരുമ്പോ അവള്. ഈ നഗരത്തെ നമുക്കറിയുന്ന അവളല്ലേ ഉള്ളൂ. നീ വിളിക്ക്. അവളെ കൊണ്ട് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും കൽപ്പിച്ച് പോലീസിനെ വിളിക്കാം. നീ വിളിക്കടാ, ഒന്നുകൂടെ വിളിക്ക്. അവള് വീണ്ടും ഫോൺ ഡിസ്കണക്ട് ചെയ്തടാ. നീ ഒരു SMS അയക്കി, നമ്മളാന്ന് പറഞ്ഞു. We are in trouble. Please pick the phone. Hare Krishna. Hello? Hello, Anupama. ഞാൻ ഹരികൃഷ്ണാണ്. ഇന്നലെ മനസ്സിലായി നിങ്ങൾക്ക് എന്ത് സംഭവിച്ചത്? ഞങ്ങൾക്കറിയില്ല, രണ്ടു മൂന്ന് ഗുണ്ടാ സംഘങ്ങളാണ് ഞങ്ങൾ പിന്തുടരുന്നത്. അതിൽ ഞങ്ങൾ ഇന്നലെ പ്രസംഗം വെച്ച തല്ലിയമാരുണ്ട്, പിന്നെ ഏതോ പരുത്തിക്കാടൻ ഷാജിയുടെ അനിയൻ. എന്താ പേര് പറഞ്ഞേ? പരുത്തിക്കാടൻ ഷാജിയുടെ അനിയൻ. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യോ. ഓക്കെ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ റെസ്റ്റോറന്റിൽ വെച്ച് ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ചെറുപ്പക്കാരെ കുറിച്ച്? അവരാ ഫോണില്. അവരെന്തോ അപകടത്തിൽപ്പെട്ടിരിക്കുക. ഹലോ മിസ്റ്റർ ഹരികൃഷ്ണൻ, ഞാൻ എന്റെ ബ്രദറിന് കൊടുക്കാം. ചേട്ടൻ സർക്കിൾ ഇൻസ്പെക്ടറാ, എന്താണെങ്കിലും പറഞ്ഞോളൂ. ഹലോ, സി ഐ ജേക്കബ് അലക്സാണ്ടർ. നിങ്ങളൊന്ന് ഹോൾഡ് ശരി സർ. ഇതവൻ തന്നെ ഷാജി. ആ കൊലപാതക ദൃശ്യം നിങ്ങളുടെ ഫോണിൽ സേഫ് അല്ലേ? ഓ സർ, ഞങ്ങൾ ബ്ലൂടൂത്ത് വഴി എല്ലാവരും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. വെരി ഗുഡ്. നിങ്ങളിപ്പോ എവിടെയാ? അറിയില്ല സർ.
വാട്ട്? ഞങ്ങൾ ഈ നഗരത്തിൽ ആദ്യ മാർക്കറ്റ് റോഡിൽ ഏതോ പണി നടക്കുന്ന ബിൽഡിംഗ് ഒളിച്ചു നിൽക്കുക. ഓക്കെ, നിങ്ങൾ അവിടെ തന്നെ നിൽക്കൂ, ഞാൻ ഉടനെ അങ്ങോട്ട് വരാം. എങ്ങോട്ടും പോകരുത്. ഇല്ല സർ. എന്തു പറഞ്ഞു? നമ്മളും ഇവിടെ നിൽക്കാനാ പറഞ്ഞത്. സാറിപ്പോ കൊണ്ട് വരാന്ന് പറഞ്ഞു. നോർത്ത് പോലീസ് സ്റ്റേഷൻ. ഞാൻ അവിഷം. സർ, വിഷം ഒരു പ്രശ്നമുണ്ട്. എനിക്കുടൻ ഒരു വണ്ടി ഫോഴ്സ് വേണം. സോറി സർ, കമ്മീഷണർ അനുവാദമില്ലാതെ ഈ രാത്രിയിൽ ആര് ഫോഴ്സിനെ ചോദിച്ചാലും കൊടുക്കരുതെന്ന നിർദ്ദേശം. വാട്ട്? എപ്പോ നിർദ്ദേശം തന്നു? അരമണിക്കൂർ മുമ്പാണ് സർ കമ്മീഷണർ നേരിട്ട് വിളിച്ചാ പറഞ്ഞത്. മാത്രമല്ല, സോറി സർ, സാറ് ചോദിച്ചാൽ യാതൊരു കാരണവശാലും ഫോഴ്സിനെ കൊടുക്കരുതെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഐ സി. അപ്പൊ കമ്മീഷണറും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയാ? എന്തുപറ്റി സർ? നമ്മുടെ ഈ നഗരത്തിൽ കഴിഞ്ഞ 3 മണിക്കൂറിനുള്ളിൽ 3 കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത്. അതിലൊന്ന് തട്ടിൽ ജോണാ. അയ്യോ സർ, ചത്തത് തട്ടിൽ ജോണാണെങ്കിൽ ഒന്നത് പരുത്തിക്കാടൻ തന്നെ. പക്ഷേ അവന്റെ ബാഡ് ലക്ക്, ആ കൊലപാതകം 5 ചെറുപ്പക്കാർ കണ്ടു. അവരത് മൊബൈൽ ഫോണിലും പകർത്തി. ഈ പാതിരാത്രി തട്ടിൽ ജോണിന്റെ കൊലപാതകം കണ്ട ആ യുവാക്കളെ ഷാജിയും ഗുണ്ടകളും നഗരത്തിൽ വേട്ടയാടുകയാണ്. അവരിൽ ഒരാൾ കൊല ചെയ്യപ്പെട്ടു. ഒന്നത് മറ്റാരുമല്ല, ഫ്രെഡി. അതിലൊരാൾ ഫ്രെഡിയെയും കൊന്നുകഴിഞ്ഞു. ഓ മൈ ഗോഡ് സർ, അപ്പൊ നാളെ കോടതിയിൽ? കോടതിയിൽ നമ്മൾ തന്നെ ജയിക്കും വിഷം. മാപ്പ് സാക്ഷിയാവേണ്ട തട്ടിൽ ജോണിനെ തീർത്ത് കേസിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിയ ഷാജിക്ക് തെറ്റി. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ കോടതിയിൽ അവനു വേണ്ടി തെളിവൊരുങ്ങിക്കഴിഞ്ഞു. തട്ടിൽ ജോണിന്റെ കൊലപാതക ദൃശ്യം പകർത്തിയ ഫോണുമായി അവർ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ രാത്രി ഒരവസാന കളിക്ക് ഞാൻ ഇറങ്ങാണ്. ഷാജിക്ക് വേണ്ടി എല്ലാ വഴികളും കമ്മീഷണർ അടച്ചു കഴിഞ്ഞു. ആ ചെറുപ്പക്കാരിൽ ആരെങ്കിലും ഇനിയും കൊല്ലപ്പെടാം. ചേട്ടാ, അവരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം, പ്ലീസ്. യെസ്, അത് അവർക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി. നമ്മുടെ അപ്പനെ കൊന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നവനാ ഷാജി. ഈ രാത്രി ഇനി അവനെ തളച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അതിനാവില്ല. ആ ചെറുപ്പക്കാരും അവരുടെ മൊബൈൽ ഫോണിലെ തട്ടിൽ ജോണിന്റെ കൊലപാതക ദൃശ്യവും ദൈവത്തിന്റെ കയ്യൊപ്പിട്ട തെളിവുകളാ. അത് ഈ രാത്രി എന്റെ കയ്യിൽ വരണം. അതിന് ഞാൻ ഇറങ്ങാ. നീ ധൈര്യമായിരുന്നു, അവർക്കൊന്നും സംഭവിക്കില്ല. ഇതുവരെ ഓടി വരല്ലേ നീ? ആ സി വരുന്നവരെ നമുക്ക് പിടിച്ചേ പറ്റൂ. അതേടാ, നമുക്ക് ഇനി മുന്നും പിന്നും നോക്കേണ്ട ആവശ്യമില്ല. അതേടാ, അടിയെങ്കി അടി, ചാകണെങ്കിൽ നമുക്ക് ഒരുമിച്ചാകടാ. നമ്മളെ സുജാതനെ കൊന്ന് ഓരത്തിനെ നമ്മൾ വെറുതെ വിടരുത്. അതെ എങ്കി, ഈ എന്തും നേരിടാൻ ഒരുങ്ങിക്കോ. അവന്മാരുടെ കൂട്ടത്തിൽ ഒരു തന്നെ കൈ കിട്ടിയിട്ടുണ്ട്. ഇവന്റെ ഫോണില്ലെന്ന് പറഞ്ഞത് ഞങ്ങൾ മൊത്തം പരിശോധിച്ചു. ശരി ശരി ഷാജേട്ടാ, വേണ്ട, ഇവനെ ജീവനോടെ വേണമെന്നാ ഷാജേട്ടൻ പറഞ്ഞേക്കണ. എവിടാ നിന്റെ
കൃത്യസമയത്തന്നെ വന്നു. താങ്ക് യു സാർ. ഞാനാണ് ഹരികൃഷ്ണൻ. ഹലോ ഹരി, ഞാനാ സൂരജ്. സൂരജ്, നീ എവിടെയാടാ? പന്ന എന്റെ അനിയനെ കുത്തി വളർത്തിയിട്ട് രക്ഷപ്പെടാൻ കരുതിയോടാ. നിന്റെ കൂട്ടുകാരൻ എന്റെ കസ്റ്റഡിയിലുണ്ട്. അവനെ ജീവനോടെ കാണണമെങ്കിൽ വാ. എന്റെ അനിയനെ കൊന്നിട്ട് അതേ സ്ഥലത്തേക്ക് വാ. വരുമ്പോ ആ ഫോൺ കൊണ്ടുവരാൻ മറക്കണ്ട. അധികം വൈകിയാൽ ഇവന്റെ ശവം പോലും ഞാൻ കാണിക്കില്ല. സൂരജ്, സൂരജ് അവരുടെ കയ്യിലാണ്. ഞങ്ങളുടെ കയ്യിലുള്ള ഫോണുകളും ഉടനെ ചെയ്തില്ലെങ്കിൽ അവനെ അവർ കൊല്ലും. ഞങ്ങൾ എന്ത് ചെയ്യും സർ? ഇനി ഒരാൾ കൂടി. ഓയ് സർ, പ്ലീസ്, ഞങ്ങളെ രക്ഷിക്കണം. നിങ്ങളുടെയൊക്കെ ഫോണുകളെവിടെ? ഹലോ, ഫയർ സ്റ്റേഷൻ. ഞാൻ നോർത്ത് സി ഐ ജേക്കബ് അലക്സാണ്ടർ. അതെ. ഹലോ, ആംബുലൻസ് സർവീസ്. ഞാൻ ജേക്കബ് അലക്സാണ്ടർ, സി ഐ നോർത്ത് പോലീസ് സ്റ്റേഷൻ. ആരാടാ അനീനെ കൊന്നത്? ആരുടെ മൊബൈലിലാണ് നിങ്ങൾ ആ കൊലപാതകം പാർത്തിയത്? പറയാൻ ആരാടാ? ആരാടാ നിങ്ങൾക്ക് മുന്നിൽ? പറയാൻ. അത് അവന്മാരെ ഷാജിട്ട. നോക്കടാ.
ഇവമാരെ ഫോൺ ഇല്ല ഷാജിത വരുത്തിക്കാട ഫോണുകൾ എന്റെ കയ്യിലുണ്ടടാ ഇന്നലെ ഞാൻ പറഞ്ഞു നിന്നോട് നിന്റെ കഴുത്തിൽ നിന്നും ഒരിക്കലും ഊരിപ്പോകാത്ത ഒരു കുരുക്ക് ഞാൻ ഉണ്ടാക്കുമെന്ന് അത് ഇത്ര പെട്ടെന്നാവുമെന്ന് നീ കരുതിയിട്ടുണ്ടാവില്ല ആ കുരുക്കിനുള്ള കയറ ഈ മൂന്ന് ചെറുപ്പക്കാരുടെ മൊബൈലിൽ നിന്നും എനിക്ക് കിട്ടിയത് ഇനി നിനക്ക് രക്ഷയില്ല പരത്തിക്കാട രക്ഷയില്ല പരത്തിക്കാട കുമ്പളം വർക്ക് ചെയ്യുന്ന എം പിയുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും പിൻബലത്തിൽ ഈ നഗരത്തിലെ പോലീസിനെ മൊത്തം വിലക്കെടുത്ത നീ ഇതിനെല്ലാം അപ്പുറമുള്ള ജനങ്ങളെന്ന മഹാശക്തിയെ മറന്നുപോയി ദാ ഈ നിൽക്കുന്ന നഗരവാസികൾ ഇവർ നേരത്തെ ഉറങ്ങുന്നത് കൊണ്ടാ നിന്നെ പോലുള്ള ക്രിമിനലുകൾ ഈ നഗരം തീരെഴുതിയെടുത്തത് അവരെ ഉണർത്താൻ വേണ്ടി തന്നെയാ ഞാൻ ഫയർഫോഴ്സിനെയും ആംബുലൻസിനെയും ഇവിടെ വിളിച്ചു വരുത്തിയത് പരത്തിക്കാട ഒരു കൊലപാതകം മറയ്ക്കാൻ മറ്റൊരു കൊലപാതകം ഏത് കോടതിയും തൂക്കുകയർ വിധിക്കാനുള്ള തെളിവ ഈ ചെറുപ്പക്കാരുടെ മൊബൈലിലേത് പക്ഷേ നിനക്കത് പോരാ നാളെ നിന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോ നിനക്ക് വേണ്ടി വാദിക്കാൻ സുപ്രീം കോടതിയിലെ കൊടികെട്ടിയ വക്കീലന്മാർ വന്നിറങ്ങും അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അഡ്വക്കേറ്റ് ജനറൽമാർ വരും എന്നിട്ടും നിനക്ക് തൂക്കുകയർ കിട്ടിയാൽ അത് ജീവപര്യന്തമാക്കാൻ ഭരണ പ്രതിപക്ഷ നേതാക്കന്മാർ നിനക്ക് വേണ്ടി അധികാര ദുർവിനിയോഗം നടത്തും ജയിലിനുള്ളിൽ നിനക്ക് വിരുന്നൊരുക്കാൻ സൂപ്രണ്ട് മുതൽ ഗാർഡുമാർ വരെ ക്യൂ നിൽക്കും അവിടെ കിടന്ന് നീ പിന്നെയും ഈ നാട് മുടിക്കും അത് ഞാൻ അനുവദിക്കില്ല സാറേ സാറ് പറഞ്ഞതാണല്ലേ ശരി കോടതി നിയമമൊക്കെ ഇവർ പണം കൊണ്ടു മൂടും ചില മനുഷ്യാവകാശ പ്രവർത്തകരുടെ കുപ്പായമിട്ടവർ വരെ ഇവരൊക്കെ വേണ്ടി എത്തും അതിനുമൊക്കെ തീർത്തേക്ക് സാറേ വിടരുത് സാറേ ഇവനെ പോലുള്ളവരെ വെടിവെച്ച് കൊല്ലണം കേട്ടോടാ കേട്ടോ ഇവിടെ കൂടി നിൽക്കുന്നവരിൽ ഒരാൾ ഒരാൾ നിനക്ക് വേണ്ടി പറഞ്ഞാൽ ഈ നിമിഷം തന്നെ നിന്നെ ഞാൻ വെറുതെ വിടാം ചോദിക്കേ ചോദിക്കട നിന്റെ ജീവന്റെ ഭിക്ഷ ചോദിക്കേ ചോദിക്കട കേട്ടോടാ
നിന്നെപ്പോലുള്ള ക്രിമിനലുകളോടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരം. ഈ ജനങ്ങളാണ് ജഡ്ജിമാർ, അവരുടെ വിധിയാണ് ജനവിധി. അതുകൊണ്ട് നിയമത്തിന്റെ ഒരാനുകൂല്യങ്ങൾക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഒരു കപട രാഷ്ട്രീയക്കാരനും നിന്നെ രക്ഷപ്പെടുത്താനാവില്ല. നിന്നെപ്പോലൊരു നീച ജന്മം ഇനി ഒരിക്കലും ഈ നാടിന് ശാപമായിക്കൂടാ. അതുകൊണ്ട് നിന്റെ ഫയൽ ഞാൻ ക്ലോസ് ചെയ്യാനാ. പൊരുത്തിക്കാടാ.